കൃഷ്ണ കൃഷ്ണ ഹരി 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 ലൈവില് 5:45 ഇട്ടെന്ന് തോന്നുന്നു. കൃഷ്ണ ഹരി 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 രാം രാം ഹരി ഹരി. ഇന്നത്തെ ലൈവില് സമയം ഇട്ടത് 5:45 സംശയം ഉണ്ട്. 6:30 പകരം മാതാജി ഒന്ന് നോക്കി വാങ്ങി മാറ്റാൻ പറ്റില്ല. ഞാൻ ലൈവ് ആക്കി പോയി. ഹരേ കൃഷ്ണ. ഹരി കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ. പ്രണാമോ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവന്ദേ പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. പ്രണാമം. പ്രഭുവിനെ ഇന്നലെ കണ്ടില്ലാന്ന് തോന്നുന്നു അല്ലേ? ഹരേ കൃഷ്ണ ഉണ്ടായിരുന്നു ഇന്നലെ രാവിലെ പോകാൻ ഹോസ്പിറ്റലിൽ പോകണ്ടായിരുന്നു നേരത്തെ. മനസ്സിലാവും, പിടിക്കും അല്ലേ? ഹരേ കൃഷ്ണ പ്രണാമം. യൂട്യൂബിൽ എടുത്തോളാം. ഹരേ കൃഷ്ണ. ഇന്നലെ സന്തോഷ് പ്രഭുവിന് മെസ്സേജ് ഇട്ടുണ്ടായിരുന്നു. ഞാൻ കുറെ ദിവസമായിട്ട് പ്രഭുവിനെ കണ്ടില്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ടായിരുന്നു. പ്രഭു ഞാൻ സംസാരിച്ചിരുന്നു. അതെ. അപ്പൊ ഞാൻ ഇന്നലെ മെസ്സേജ് ഇട്ടിട്ട് ക്ലാസ്സിൽ മറക്കും, പിന്നെ കേറിയല്ലോ. പിന്നെ ഞാൻ ഇന്നലെ മെസ്സേജ് ഇട്ടപ്പോ ഓക്കെ ആയിട്ടില്ല, ഇപ്പൊ വയ്യാണ്ട് ഇരിക്കുന്നത്. ഫുൾ റെസ്റ്റ് ആണ്. അതെ അതെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ എല്ലാവർക്കും പ്രണാമം. നമ്മള് അധ്യായം 17. അപ്പൊ മാതാജി ഇല്ലാത്തവരുണ്ടേ, മറ്റേ നമ്മളൊക്കെ രാവിലെ ഒരു ക്ലാസ് എടുത്തിരുന്നില്ല മാതാജി, ആ മാതാജിയുടെ ക്ലാസ് എടുക്കുന്നില്ല. അപ്പൊ 3 ക്ലാസ് ആയപ്പോ എനിക്ക് മനസ്സിലാവണില്ല ഏത് ക്ലാസ്സിൽ ഏത് അധ്യായം വരെ എത്തുന്നത്. അതായൊന്നും ചോദിക്കുന്നത് കേട്ടോ. 17ാമത്തെ അധ്യായം തുടങ്ങിയോ എന്നൊക്കെ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് ഇന്ന് 17ാമത്തെ അധ്യായം തുടങ്ങണം അല്ലെ നമുക്ക്? ഇന്നലത്തെ അധ്യായം 16ാമത്തിൽ നമ്മൾ എന്താ പറഞ്ഞിട്ടുണ്ടായിരുന്നത്? ദേവാസുര ഭാവങ്ങൾ, ആസുരിക സ്വഭാവത്തിന് ദേവാസുര ഭാവങ്ങളെ കുറിച്ച് എന്തൊക്കെയാ പറഞ്ഞത്? ദേവാസുര ഭാവങ്ങളെ കുറിച്ച് ദൈവികമായിട്ടുള്ളവരുടെ ഗുണങ്ങൾ കണ്ടു, ആസുരിക സ്വഭാവത്തിലുള്ളവരെ കുറിച്ച് കണ്ടു. നമ്മൾ എന്താ പറഞ്ഞത്? ആസുരിക സ്വഭാവത്തിലുള്ളവര് ഭഗവാൻ ഒരിക്കലും അവർക്ക് ഭഗവാനെ കുറിച്ച് ഒരിക്കലും അറിയാനുള്ള അവസരം കിട്ടണില്ല എന്നുള്ളത് മനസ്സിലാക്കി. പിന്നെന്താണ്? അവര് നാശകരമായിട്ടുള്ള കൊടും ക്രിയകളിലേക്കൊക്കെ ഏർപ്പെട്ടുകൊണ്ടിരിക്കും, ലോകനാശകരമായിട്ടുള്ള പ്രവർത്തികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നവരാണെന്ന് കണ്ടു. അനേക ജന്മങ്ങൾ എടുത്തതിന് ശേഷവും നീചമായ തലങ്ങളിലേക്ക് വീണ്ടും താഴ്ത്തപ്പെടുന്നു എന്ന് പറഞ്ഞു. നരകത്തിന്റെ 3 കവാടങ്ങള് മനസ്സിലാക്കി. പിന്നെന്താ പറഞ്ഞത്? ലാസ്റ്റ് ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? കലിയുഗത്തിൽ ആരെല്ലാം തമ്മിലാണ് മത്സരം നടക്കുന്നത്? ആസുരിക ഭാവവും ദൈവിക ഭാവവും. പിന്നെ നമ്മള് അപ്പൊ അല്ലാതെ നമ്മൾ എന്ത് ചെയ്യണം? ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ മനസ്സിലാക്കണം. അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ട്, അല്ലെ, ഉന്നതി പ്രാപിക്കാനായിട്ട് സാധിക്കുന്നു. ലാസ്റ്റ് ശ്ലോകത്തില് ഭഗവാൻ പറഞ്ഞു തന്നത്. അങ്ങനെ നമ്മൾ 16ാമത്തെ അധ്യായം അവസാനിപ്പിച്ചു. ഇന്ന് അധ്യായം 17. യമനിയമങ്ങളെ കുറിച്ച് പറഞ്ഞു മാതാജി. യമനിയമങ്ങൾ പറഞ്ഞു. അതെ, അത് പറഞ്ഞു. യമനിയമങ്ങൾ പറഞ്ഞാല് പില്ലറുകളാണ്, തൂണുകളാണെന്ന് പറഞ്ഞു അല്ലെ, ധർമ്മത്തിന്റെ. ഇനി അധ്യായം 17 ശ്രദ്ധാവിഭാഗങ്ങൾ. ശ്രദ്ധ എന്ന് പറഞ്ഞാൽ എന്താണ്? ശ്രദ്ധ വിശ്വാസം. ശ്രദ്ധ എന്ന് വെച്ചാല് വിശ്വാസം. അപ്പൊ വിശ്വാസം
എന്നാണ് ശ്രദ്ധ. വിഭാഗങ്ങൾ. അപ്പൊ നമ്മൾ എന്താണ് പറയുന്നത് ഇവിടെ? നമ്മൾ പറഞ്ഞു ത്രിഗുണങ്ങളുടെ അടിസ്ഥാനത്തിൽ നമ്മളുടെ എന്ത് വരെയാണ് നമ്മളെ ഈ ഭൗതിക പ്രകൃതിയിലേക്ക് വരുമ്പോ ഈ ഭൗതിക പ്രകൃതിയിൽ നമ്മുടെ ത്രിഗുണങ്ങൾ, ഭൗതിക പ്രകൃതിയുടെ പ്രത്യേകത വെച്ചാൽ ഭൗതിക പ്രകൃതി എന്ന് വെച്ചാൽ ത്രിഗുണങ്ങളാണ് അല്ലെ. ആ ത്രിഗുണങ്ങൾ നമ്മളെ സ്വാധീനിക്കും. ആ സ്വാധീനിക്കുന്നതിനനുസരിച്ച് നമ്മളെ സ്വഭാവം രൂപീകരിക്കും. ആ സ്വഭാവം രൂപീകരിക്കുന്നതനുസരിച്ച് നമ്മുടെ പ്രവർത്തികൾ വരും. അതനുസരിച്ച് അപ്പൊ ആ സ്വഭാവത്തിനനുസരിച്ച് നമുക്ക് എന്തുണ്ടാവും? നമുക്ക് ഓരോ വിശ്വാസങ്ങൾ വരുന്നത് ആ സ്വഭാവത്തിനനുസരിച്ചാണ്. ഇപ്പൊ തമോ ഗുണം സ്വാധീനിച്ചിരിക്കുന്ന ഒരു വ്യക്തിക്ക് ഒരിക്കലും ആരിൽ വിശ്വാസം ഉണ്ടാവില്ല? ഭഗവാനിൽ വിശ്വാസം ഉണ്ടാവില്ല. അപ്പൊ ഓരോരുത്തരുടെയും ഏത് ഗുണമാണോ നമ്മളെ സ്വാധീനിച്ചിരിക്കുന്നത് അതനുസരിച്ചായിരിക്കും നമ്മുടെ വിശ്വാസങ്ങൾ വരുന്നത്. ഈ അധ്യായത്തില് അതാണ് പറയുന്നത്. 3 ഗുണത്തിലുള്ളവരുടെ എന്താ പറയുന്നത് വിശ്വാസങ്ങളെ കുറിച്ചും പിന്നെ അതുപോലെ തന്നെ വിശ്വാസങ്ങള്, അതായത് ഭക്ഷണ രീതി കഴിഞ്ഞതാണ് നമ്മള് ഇല്ല. ഇല്ല അല്ലെ. ഒരു ഗുണത്തിലുള്ളവരുടെ ഭക്ഷണ രീതി, യജ്ഞം, ദാനം, തപസ്, അതിനെ കുറിച്ചാണ് ഈ അധ്യായത്തില് നമ്മൾ 17ാമത്തെ അധ്യായത്തിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്. 1ാമത്തെ ശ്ലോകത്തിലേക്ക് പോകാം. അർജുന ഉവാച അർജുന ഉവാച യേ ശാസ്ത്ര വിധിമുത്സൃജ്യ യജന്തെ ശ്രദ്ധയാന്വിതാഃ തേഷാം നിഷ്ഠാ തു കാ കൃഷ്ണ സത്തമാഹോ രജസ്തമഃ. അർജുനൻ ചോദിച്ചു, അല്ലയോ കൃഷ്ണ, ശാസ്ത്രവിധികളെ ഒന്നും പിന്തുടരാതെ തങ്ങളുടെ സ്വന്തം ഭാവനയ്ക്കനുസരിച്ച് ആരാധന ചെയ്യുന്നവരുടെ സ്ഥിതി എന്താണ്? സത്ത്, രജസ്, തമോ ഗുണങ്ങളിൽ ഏതാണ് അവരിൽ കാണുന്നത്? അപ്പൊ അർജുനൻ ചോദിക്കുന്നത് എന്താണ്? കൃഷ്ണ, ശാസ്ത്രവിധികളൊന്നും പിന്തുടരാതെ സ്വന്തം ഭാവനയ്ക്കനുസരിച്ച് ആരാധന ചെയ്യുന്നവരുടെ സ്ഥിതി എന്താണ്? സത്ത്, രജസ്, തമോ ഗുണങ്ങളിൽ ഏതാണ് അവരിൽ കാണുന്നത്? അർജുനന്റെ സംശയം എന്താണ്? ഈ ശാസ്ത്രത്തിൽ പറയുന്ന കാര്യങ്ങളൊന്നും പാലിക്കാതെ സ്വന്തം ഇഷ്ടത്തിന് അല്ലെങ്കിൽ സ്വന്തം ഭാവനയ്ക്കനുസരിച്ച് ആരാധന ചെയ്യുന്നവരുണ്ടാവും. എല്ലാവരും ഒരേപോലെ അല്ലല്ലോ. ഈ ശാസ്ത്രങ്ങളൊന്നും പിന്തുടരാത്തവരുണ്ട്. അങ്ങനെ സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് ആരാധന ചെയ്യുന്നവരല്ലേ. നമുക്കറിയാം ആസുരിക സ്വഭാവത്തിലുള്ളവർ തന്നിഷ്ടത്തിന് ചെയ്യാണെന്ന് നമ്മൾ പറഞ്ഞു. അങ്ങനെയുള്ളവര് ഈ സത്ത്, രജ, തമോ ഗുണങ്ങളിൽ അവരിൽ ഏതാണ് കാണുന്നത് എന്നാണ് ആരിവിടെ ചോദിക്കുന്നത്? അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്. അർജുനന്റെ ചോദ്യം. ഇപ്പൊ അർജുനന്റെ ചോദ്യങ്ങളൊക്കെ കുറഞ്ഞു വന്നു അല്ലെ. ആദ്യ അധ്യായത്തിൽ എന്തോരം ചോദ്യം അർജുനൻ ചോദിച്ചുകൊണ്ടിരുന്നത്. ഇപ്പൊ അർജുനൻ എന്തായി? അർജുനൻ മനസ്സിലായി. ഇപ്പൊ അർജുനൻ ബുദ്ധി വെച്ചു എന്ന് അറിയാം നമുക്ക്. അർജുനൻ ചോദ്യങ്ങളൊക്കെ കുറച്ചു. ഇപ്പൊ എന്താ ഇവിടെ ഭഗവാൻ പറയുന്നത്? ശ്രീ ഭഗവാൻ ഉവാച ത്രിവിധ ഭവതി ശ്രദ്ധ ദേഹിനാം സാ സ്വഭാവജ സ്വാത്വികി രാജസി ചൈവ താമസി ചേതി താം ശൃണു. ശ്രീ ഭഗവാൻ പറഞ്ഞു, ശരീരസ്ഥനായ ജീവാത്മാവിന്റെ പൂർവ്വ ആർജിത പ്രകൃതി ഗുണങ്ങൾ അനുസരിച്ച് അതിന്റെ വിശ്വാസം സാത്വികമോ രാജസികമോ താമസികമോ ആയി തീരുന്നു. ഇതിനെ പറ്റി കേൾക്കൂ. ഇപ്പൊ ജീവാത്മാവിന്റെ പൂർവ്വ ആർജിത പ്രകൃതി ഗുണങ്ങൾക്കനുസരിച്ച്, പൂർവാർജിത പ്രകൃതി ഗുണങ്ങൾക്കനുസരിച്ച് അതിന്റെ വിശ്വാസം എങ്ങനെയാകാം? സാത്വികമാകാം, രാജസികമാകാം, താമസികമാകാം. അപ്പൊ നമ്മൾക്ക് എന്താ മനസ്സിലാകേണ്ടത് ഇവിടെ? ആ ജീവാത്മാവിന്റെ പൂർവ്വ ആർജിത പ്രകൃതി ഗുണങ്ങൾക്കനുസരിച്ച് എന്നാ പറഞ്ഞല്ലേ. അപ്പൊ ആ പ്രകൃതി ഗുണങ്ങൾ നമ്മളെ സ്വാധീനിക്കുന്നത് എങ്ങനെയാണ്? നമ്മള് കഴിഞ്ഞ ജന്മങ്ങളിൽ ചെയ്ത നമ്മുടെ പ്രവൃത്തിക്ക് അനുസരിച്ചാണ് നമ്മളിൽ എന്ത് സ്വാധീനിക്കുന്നത്? പ്രകൃതി ഗുണങ്ങൾ നമ്മളെ സ്വാധീനിക്കുന്നത്. ഇപ്പൊ നമ്മള് പുണ്യപ്രവർത്തികൾ, നല്ല നല്ല കാര്യങ്ങൾ, അതായത് ഇപ്പൊ നമ്മളിപ്പോ ഇത് തന്നെ ചിന്തിക്കും, നമ്മൾ ഭഗവത്ഗീത പഠിച്ചുകൊണ്ടിരിക്കുന്നു, ഭാഗവതം കേട്ടുകൊണ്ടിരിക്കുന്നു. അപ്പൊ നമ്മൾ സ്വാഭാവികമായിട്ടും ഏത് ഗുണത്തിലേക്ക് ഉയരാണ്? സത്വഗുണത്തിലേക്ക് ഉയർന്നുകൊണ്ടിരിക്കുകയാണ് അല്ലെ. നമ്മൾ അതിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അപ്പൊ നമ്മൾ ഇനി അടുത്തൊരു ജന്മം നമുക്ക് സ്വീകരിക്കേണ്ടതായിട്ട് വരുമ്പോ നമ്മളെ ഏത് ഗുണം സ്വാധീനിക്കില്ല? ഒരിക്കലും തമോ ഗുണം നമ്മളെ സ്വാധീനിക്കില്ല. അപ്പൊ കാരണം എന്താണ്? നമ്മൾ കഴിഞ്ഞ ജന്മത്തിൽ ആർജിച്ചിരിക്കുന്നത് എന്താണ്? നമ്മൾ ചെയ്തിരിക്കുന്നത്, നമ്മൾ ഭഗവാനെ കുറിച്ച് നാമം ജപിച്ചുകൊണ്ടിരിക്കുന്നു, ഭാഗവതം കേട്ടുകൊണ്ടിരിക്കുന്നു, ഭഗവത്ഗീത പഠിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഇങ്ങനെയൊക്കെ ആകുമ്പോ നമ്മള് പൂർവ്വ ആർജിത ഗുണങ്ങൾ വരുമ്പോ നമുക്ക് എങ്ങനെയാണ് വരുന്നത്? നമ്മൾ ചെയ്ത കർമ്മത്തിനനുസരിച്ചാണ് നമ്മളെ ഏത് ബാധിക്കുന്നത്? അപ്പോ പ്രകൃതിയുടെ ഗുണങ്ങൾ നമ്മളെ സ്വാധീനിക്കുന്നത്. അപ്പൊ നമ്മള് സാത്വികമായിട്ടുള്ള പ്രവർത്തികൾ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അടുത്തൊരു ജന്മം വരുമ്പോ നമ്മൾ ഒരിക്കലും എന്തിലേക്ക് പോകുന്നില്ല? തമോ ഗുണത്തിലേക്ക് നമ്മൾ പോകില്ല. നമ്മളെ തമോ ഗുണം ഒരിക്കലും സ്വാധീനിക്കുന്നില്ല എന്നുള്ളത് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഏത് ഗുണം നമ്മളെ സ്വാധീനിക്കുന്നുള്ളത് നമുക്ക്
എന്താ പറയാ, നമ്മൾ ഈ ജന്മത്തില് ഇപ്പൊ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി അനുസരിച്ചാണ് എല്ലാ വരുന്നത്. അപ്പൊ അടുത്തൊരു ജന്മം നമ്മൾ ശരീരം സ്വീകരിക്കുമ്പോൾ നമ്മളെ ഗുണം സ്വാധീനിക്കുന്നതും എങ്ങനെയായിരിക്കും? നമ്മളെ ഈ പൂർവ്വജന്മത്തിലെ നമ്മുടെ പ്രവർത്തികൾ അനുസരിച്ച്, പൂർവ്വ ആർജിത ഗുണങ്ങൾക്കനുസരിച്ച്. അപ്പൊ ആ ഗുണങ്ങൾക്കനുസരിച്ച് നമ്മുടെ എന്ത് വരാണ് സ്വഭാവം? സാത്വികമാകാം, രാജസികമാകാം, താമസികമാകാം. അതിനെക്കുറിച്ച് കേൾക്കൂ എന്ന് അർജുനനോട് ഭഗവാൻ പറയാണ്. സത്വാനുരൂപ സർവസ്യ ശ്രദ്ധാ ഭവതി ഭാരത, ശ്രദ്ധാമയോയം പുരുഷോ യോ യശ്രദ്ധാസ ഏവ സഹ. വ്യത്യസ്തമായ പ്രകൃതി ഗുണങ്ങളിൽ സ്ഥിതി ചെയ്യുന്നതിനനുസരിച്ച് അല്ലയോ ഭാരത ശ്രേഷ്ഠ, ഓരോ വ്യക്തിയും ഓരോ തരത്തിലുള്ള വിശ്വാസത്തെ വളർത്തിയെടുക്കുന്നു. താൻ ആർജിച്ച ഗുണങ്ങൾക്കനുസരിച്ച് ജീവസത്തുക്കളെ ഓരോ പ്രത്യേക വിശ്വാസമുള്ളവരെന്ന് പറയപ്പെടുന്നു. അപ്പൊ പ്രകൃതി ഗുണങ്ങളിൽ സ്ഥിതി ചെയ്യുന്നതനുസരിച്ച്, പലതരത്തിലുള്ള പ്രകൃതി ഗുണങ്ങളിൽ സ്ഥിതി ചെയ്യുന്നതനുസരിച്ച് ഓരോ വ്യക്തിയും എന്താണ്, ഓരോ തരത്തിലുള്ള സ്വഭാവത്തെ വളർത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഓരോ സ്വഭാവത്തില് ഓരോ വ്യക്തിയും വരാണ്. നമ്മളിൽ ഏത് ഗുണമാണോ നമ്മളെ സ്വാധീനിച്ചിരിക്കുന്നത്, ഏത് ഗുണത്തിലാണോ നമ്മൾ സ്ഥിതി ചെയ്യുന്നത്, അതനുസരിച്ച് ഓരോ വ്യക്തിയും എന്താണ്, ഓരോ വിശ്വാസത്തെ വളർത്തിയെടുക്കും. അങ്ങനെ ആ ആർജിച്ച ഗുണത്തിനനുസരിച്ച് ജീവാത്മാക്കള് ഓരോ വിശ്വാസത്തിൽ വരും. അതാണ് ഈ 3-ാമത്തെ ശ്ലോകത്തില് ഭഗവാൻ പറയുന്നത്. ഇനി എന്താ പറയുന്നത് ഇവിടെ? 3 പേരും ആരാധനയുടെ കാര്യം പറയാണ്. എങ്ങനെയാണ്? യജന്തേ സ്വാത്വിക ദേവാൻ യക്ഷ രക്ഷാസി രാജസഹ, പ്രേതാൻ ഭൂതഗുണാം സേന്യ യജന്തേ താമസാ ജനഃ. സ്വാത്വികരായ ജനങ്ങൾ ദേവന്മാരെയും രാജസ സ്വഭാവികൾ അസുരന്മാരെയും തമോ ഗുണപ്രധാനികൾ ഭൂതപ്രേതങ്ങളെയും ആരാധിക്കുന്നു. ഇവിടെ സാത്വികരായ ജനങ്ങൾ ആരാധിക്കുന്നു? ദേവന്മാരെ ആരാധിക്കുന്നു. രാജസിക സ്വഭാവികള് അസുരന്മാരെ ആരാധിക്കുന്നു. തമോ ഗുണത്തിലുള്ളവര് ഭൂതപ്രേതാദികളെ ആരാധിക്കുന്നു. അപ്പൊ 3 ഗുണത്തിലുള്ളവരുടെ ആരാധന ആരെയാണെന്ന് പറയാണ്. സാത്വികരായിട്ടുള്ള ജനങ്ങൾ ആരാധിക്കും? ദേവന്മാരെ ആരാധിക്കും. രാജസിക സ്വഭാവികള് അസുരന്മാരെ ആരാധിക്കും. തമോ ഗുണത്തിലുള്ളവര് ഭൂതപ്രേതാദികളെ ആരാധിക്കും. അപ്പൊ ഇവിടെ ഓരോരുത്തരും ആരൊക്കെയാണ് ഉപാസിക്കുന്നത്, ആരാധിക്കുന്നത് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ എങ്ങനെയാണ് പറഞ്ഞ 3 തരത്തിലുള്ളവരെ ആരാധിക്കുന്നത് പറഞ്ഞു അല്ലെ. പിന്നെ ഭഗവാൻ ആരാധിക്കുന്നവരാരാണ്? അപ്പോ ഭഗവാൻ ആരാധിക്കുന്നവരാരാണ്? അറിഞ്ഞോ? ഏത്? വിശുദ്ധ സാത്വികന്മാർ. വിശുദ്ധ സത്വഗുണത്തിൽ അല്ലെ. വിശുദ്ധ സത്വത്തിലുള്ളവരാണ് ആരാധിക്കുന്നത്? ഭഗവാൻ ആരാധിക്കുന്നത്. ഈ 3 ഗുണങ്ങളെ അതിക്രമിക്കുന്നവര്, 3 ഗുണങ്ങളെയും അതിക്രമിക്കാൻ സാധിക്കുന്നവരാരാണ്? വിശുദ്ധ സത്വത്തിലുള്ളവർ അല്ലെങ്കിൽ വാസുദേവ അവസ്ഥയിലുള്ളവർ. അവര് ആരാധിക്കും? ഭഗവാനെ ആരാധിക്കുന്നു എന്ന് പറഞ്ഞു അല്ലെ. നമുക്കറിയാവുന്നതാണ്. നമ്മ മറന്നുപോയി ഇതൊക്കെ, ശ്രദ്ധിക്കുന്നില്ലേ? ഹരേ കൃഷ്ണ. അപ്പൊ സാത്വികരായിട്ടുള്ളവർ ദേവന്മാരെ ആരാധിക്കും, രാജസിക സ്വഭാവത്തിലുള്ള അസുരന്മാരെ ആരാധിക്കും, തമോ ഗുണത്തിലുള്ളവര് ഭൂതപ്രേതാദികളെ ആരാധിക്കും, വിശുദ്ധ സത്വത്തിലുള്ളവരെ ആരാധിക്കും? ഭഗവാനെ ആരാധിക്കും. അല്ലെങ്കിൽ വാസുദേവ അവസ്ഥയിലുള്ളവര് ഭഗവാനെ ആരാധിക്കുന്ന പറയാണ്. അശാസ്ത്രവിഹിതം ഘോരം തപ്യന്തേയ സംയുക്ത കാമരാഗാബലാനിതഃ കർഷയന്ത ശരീരസ്ഥം മാം ചൈവാന്ത ശരീരസ്ഥം താൻ വിദ്യാസുര നിശ്ചയാൻ. കാമം, ആസക്തി എന്നിവയാൽ പ്രേരിതരായി അഹംഭാവത്തോടുകൂടി സ്വശരീരത്തിലെ ഭൗതിക മൂലകങ്ങളെയും ശരീരത്തിൽ കുടികൊള്ളുന്ന പരമാത്മാവിനെ തന്നെയും ദ്രോഹിച്ചുകൊണ്ട് ശാസ്ത്ര നിർദ്ദിഷ്ടമല്ലാത്ത കഠിന തപസ് അനുഷ്ഠിക്കുന്ന വിഡ്ഢികൾ അസുരന്മാരാണ്. കൂടെ അസുരന്മാരെ കുറിച്ച് പറയാണ്. അസുരന്മാരെന്ന് പറഞ്ഞാൽ എങ്ങനെയുള്ളവരാണ്? കാമം, ആസക്തി എന്നിവയാൽ പ്രേരിതരായി അഹംഭാവത്തോടു കൂടി, അപ്പൊ കാമം കൊണ്ടും ആസക്തി കൊണ്ടും എന്ത് ചെയ്യാണ്? അഹംഭാവത്തോടു കൂടി സ്വന്തം ശരീരത്തിന്റെ ഭൗതിക മൂലകങ്ങൾ, സ്വന്തം ശരീരവും ആ ശരീരത്തിൽ കുടികൊള്ളുന്ന പരമാത്മാവിനെയും ദ്രോഹിച്ചുകൊണ്ട് ശാസ്ത്രത്തിൽ പറയാത്ത രീതിയിൽ കഠിന തപസ് അനുഷ്ഠിക്കുന്നവരാരാണ്? ആസുരിക സ്വഭാവത്തിലുള്ളവരാണ്. അപ്പൊ ആസുരിക സ്വഭാവത്തിലുള്ളവരെന്താ ചെയ്യുന്നത്? കാമം, ആസക്തി, അവര് അങ്ങനത്തെ അത്തരത്തിലുള്ള ആഗ്രഹങ്ങളായിരിക്കും അവരിൽ ഉണ്ടാകുന്നത്. ആ ആഗ്രഹങ്ങൾ നടക്കാൻ വേണ്ടിയിട്ട് സ്വന്തം ശരീരത്തെ നശിപ്പിക്കുക അല്ലെങ്കിൽ സ്വന്തം ശരീരത്തിനെ ഉപദ്രവിക്കുക,
ആ ശരീരത്തില് കുടികൊള്ളുന്ന പരമാത്മാവിനെ ദ്രോഹിക്കുക. രണ്ടും ചെയ്തുകൊണ്ട് ശാസ്ത്ര നിർദ്ദിഷ്ടമായിട്ട്, ശാസ്ത്രത്തില് വിരുദ്ധമായിട്ട്, ശാസ്ത്രത്തില് പറയാത്ത കാര്യങ്ങള് അല്ലെങ്കിൽ ശാസ്ത്രത്തില് ചെയ്യാൻ പാടില്ല എന്ന് പറയുന്ന കാര്യങ്ങൾ ചെയ്യുന്ന ഒരാരാണ്? ആസുരിക സ്വഭാവത്തിലുള്ളവരാണെന്ന് പറയാം. ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ ആരെ അനുകൂലിക്കുന്നില്ല? ഒരിക്കലും ഭഗവാൻ ഒരിക്കലും അനുകൂലിക്കുന്നില്ല. ഇത്തരത്തിലുള്ള അനുഷ്ഠാനങ്ങളൊന്നും ഭഗവാൻ ഒരിക്കലും അംഗീകരിക്കുന്നില്ല. ഇത് എന്താണ്? ചിലപ്പോ മരണം വരെ സംഭവിക്കാവുന്ന കാര്യങ്ങളാണ് അല്ലെ? നമ്മൾ കണ്ടിട്ടുണ്ട്. എന്താണ് പറയാ, ഇപ്പോ നാവില് ശൂലം കയറ്റുന്ന കണ്ടിട്ടില്ല നമ്മൾ? ചില എന്താണ് പറയാ, അമ്പലങ്ങളിലൊക്കെ നമ്മൾ നാവുമ്മല് ശൂലം കയറ്റുക. നമ്മൾ എന്താ ചെയ്യുന്നത്? നമ്മുടെ ശരീരത്തിന് ഉപദ്രവിക്കാണ്. പിന്നെ തീക്കനലിൽ കൂടെ നടക്കുന്നത്, എനിക്ക് തോന്നുന്നു തമിഴ്നാട്ടിലൊക്കെയാണ് നമ്മൾ കൂടുതൽ കേട്ടിട്ടുള്ളത്. തീക്കനലിൽ കൂടെ ചാട്ടവാറ് കൊണ്ടടിക്കും നേലെ. അതൊക്കെ അങ്ങനത്തെ പ്രവർത്തികൾ ചെയ്യാന്ന് വെച്ചാൽ എന്താണ്? ഇതൊക്കെ അവരുടെ രീതിയിലെ ഒരു ആരാധനയാണ് ഇതൊക്കെ അല്ലെ അവര് ചെയ്യുന്നത്. അവര് എന്താ പറയാ, വ്രതങ്ങളാണ്, ഭഗവാന് വേണ്ടി ചെയ്യുന്ന അനുഷ്ഠാനങ്ങളാണ്. പക്ഷെ ഇതൊക്കെ എന്താണ്? ശരിക്കും പറഞ്ഞാൽ തമോ ഗുണത്തിൽ വരുന്നതാണ്. കാരണം ആ ശരീരത്തിന് ആസുരികമായിട്ടുള്ള നമുക്ക് പറയാം ഇതൊക്കെ. ഇത്തരത്തിലുള്ള പ്രവൃത്തികള് ഭഗവാനെയും എന്താ പറയുന്നത്, പരമാത്മാവിനെയും ശരീരത്തിനെയും എന്ത് ചെയ്യണത്? ഉപദ്രവിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുന്നതൊക്കെ എന്താണ്? അസുരിക സ്വഭാവത്തിലുള്ളവരാണെന്ന് പറയാണ് ഇവിടെ. ഇനി ആഹാരങ്ങളെ കുറിച്ച് പറയണം. ഓരോ രീതിയിലുമുള്ള ആഹാരത്തിലും എന്തുണ്ട്? ഈ 3 ഗുണങ്ങളുടെയും സ്വാധീനം വരുന്നുണ്ട്. അപ്പൊ ആ 3 ഗുണത്തിലുള്ളവരുടെയും ആഹാര രീതി എങ്ങനെ ആയിരിക്കും എന്നാണ് ഇതിൽ പറയുന്നത്. അപ്പൊ ഈ അധ്യായത്തിൽ ഇനി പറയുന്നത് ഭക്ഷണത്തെ കുറിച്ചും യജ്ഞം, ദാനം, തപസ്, 3 ഗുണത്തിലുള്ളവരുടെ ഭക്ഷണത്തെ കുറിച്ചും യജ്ഞത്തെ കുറിച്ചും ദാനം, തപസ്, ഈ 4 കാര്യങ്ങളാണ് ഈ അധ്യായത്തില് മെയിൻ ആയിട്ട് പറയുന്നത്. അപ്പൊ നമുക്ക് നോക്കാം. ആഹാരസ്ത്വപി സർവസ്യ ത്രിവിധോ ഭവതി പ്രിയഃ യജ്ഞസ്തപസ്തഥാദാനം തേഷാം ഭേദാമിമം ശൃണു. മനുഷ്യർക്ക് ഭക്ഷണ വിഷയത്തിൽ പോലും ഇഷ്ടാനിഷ്ടങ്ങൾ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുസരിച്ചായിരിക്കും. യജ്ഞങ്ങൾ, തപസ്, ദാനം എന്നിവയുടെ കാര്യത്തിലും അങ്ങനെ തന്നെ. ഇവയുടെ വ്യത്യാസങ്ങളെ പറ്റി പറയാൻ കേട്ടുകൊള്ളുക. ഇപ്പൊ മനുഷ്യർക്ക് ഭക്ഷണ വിഷയത്തിലും എന്തുണ്ട്? ഇഷ്ടാനിഷ്ടങ്ങളുണ്ട്. നമുക്കറിയാവുന്നതാണ്. നമുക്ക് എല്ലാവർക്കും ഭക്ഷണത്തിൽ ഇഷ്ടാനിഷ്ടങ്ങളൊക്കെ ഉണ്ട്. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുസരിച്ചാണ് ഇതും നമുക്ക് വരുന്നത്. യജ്ഞം, ദാനം, തപസ്, ഇതിലും എന്തുണ്ട്? ഇങ്ങനെ വ്യത്യാസങ്ങൾ വരും ഈ ഗുണങ്ങൾ അനുസരിച്ച്. ഇതിനെ കുറിച്ച് ഇനി ഓരോന്നിനെ കുറിച്ചും പറഞ്ഞു തരാണ് നമുക്ക്. ഫസ്റ്റ് ഭക്ഷണ കാര്യത്തെ കുറിച്ചാണ് പറയുന്നത്. എന്താ പറയണത്? ആയു, സത്വാബലാരോഗ്യം, സുഖ, പ്രീതി, വിവർധനഃ, രസ്യ, സ്നിഗ്ധ, സ്ഥിരാകൃത്യ, ആഹാര, സ്വാത്വിക, പ്രിയ. ദീർഘായുസ്സും നിലനിൽപ്പിനെ തന്നെ ശുദ്ധീകരിക്കുന്നതും ബലം നൽകുന്നതും ആരോഗ്യത്തെയും സന്തുഷ്ടിയെയും സംതൃപ്തിയെയും വളർത്തുന്നതും രസവത്തും പ്രീതികരവും സ്നിഗ്ധവും ആസ്വാദികരവുമായ ആഹാരമായിരിക്കും സ്വാത്വിക സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നത്. അപ്പൊ സ്വാത്വികർ ഇഷ്ടപ്പെടുന്ന ഭക്ഷണം എങ്ങനെയാണ്? ദീർഘായുസ് നൽകുന്നത്, നിലനിൽപ്പിനെ ശുദ്ധീകരിക്കുന്നത്, ബലം നൽകുന്നത്, ആരോഗ്യവും സന്തുഷ്ടിയും സംതൃപ്തിയും വളർത്തുന്നതും രസവത്തും പ്രീതികരമായിട്ടുള്ളതും സ്നിഗ്ധവും അത്യാവശ്യത്തിന് കൊഴുപ്പുള്ളതുമായിട്ടുള്ള ആസ്വാദികരമായിട്ടുള്ള ആഹാരമാണ് ആരിഷ്ടപ്പെടുന്നത്? സ്വാത്വിക സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നത്. അതായത് നമ്മുടെ ശരീരത്തിന് ഊർജം പ്രദാനം ചെയ്യുന്ന, ഓജസ്സും തേജസ്സും ഒക്കെ നൽകുന്ന രീതിയിലുള്ള ഭക്ഷണങ്ങൾ, അതാണ് ആരിഷ്ടപ്പെടുന്നത്? സ്വാത്വിക സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നത്. ദീർഘായുസ് നൽകുന്നത്, നിലനിൽപ്പിനെ തന്നെ ശുദ്ധീകരിക്കുന്നതും ബലം നൽകുന്നതും ആരോഗ്യവും സന്തുഷ്ടിയും സംതൃപ്തിയും വളർത്തുന്നത് രസവത്തായിട്ടുള്ളതും പ്രീതികരമായിട്ടുള്ളതും സ്നിഗ്ധമായിട്ടുള്ളതും ആസ്വാദികരമായിട്ടുള്ള ആഹാരമാണ് ആരിഷ്ടപ്പെടുന്നത്? സ്വാത്വിക സ്വഭാവികള് ഇഷ്ടപ്പെടുന്നത്. അടുത്തത് കട്മള ലവണ തീഷ്ണ രുക്ഷാവിദാഹിനഃ ആഹാര രാജസ സ്വേഷ്ട്യ ദുഃഖശോകാമയപ്രദ. കയ്പ്, പുളിപ്പ്, ഉപ്പുരസം, കടുത്ത ചൂട്, എരിവ്, വരൾച്ച എന്നിവ കൂടുതലുള്ള ആഹാര പദാർത്ഥങ്ങളെ രാജസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നു. ഇത്തരം ഭക്ഷ്യങ്ങൾ ദുഃഖത്തിനും രോഗങ്ങൾക്കും വഴിവെക്കുന്നതാണ്. അപ്പൊ ഇനി അടുത്തത് കയ്പ്, പുളിപ്പ്, ഉപ്പുരസം, കടുത്ത ചൂട്, എരിവ്, വരൾച്ച എന്നിവ കൂടുതലുള്ള ആഹാര പദാർത്ഥങ്ങൾ രാജസിക സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നു. ഇത്തരം ഭക്ഷ്യങ്ങൾ ദുഃഖത്തിനും രോഗത്തിനും വഴിവെക്കുന്നതാണ്. പിന്നെ രണ്ടാമത്തെ കാറ്റഗറി രജോ ഗുണത്തിലുള്ളവര് എങ്ങനെയുള്ള ഭക്ഷണമാണ് ഇഷ്ടപ്പെടുന്നത്? കയ്പ് ഉള്ള ഭക്ഷണം, പുളിപ്പ്, ഉപ്പ്, കടുത്ത ചൂട്, എരിവ്, വരൾച്ച എല്ലാത്തിന്റെ കൂടുതലായിരിക്കും അവർക്ക്. ഇപ്പൊ കയ്പുള്ള ഭക്ഷണം എന്ന് പറഞ്ഞാല് ഇപ്പൊ നമ്മള് കയ്പയ്ക്ക അതൊന്നല്ല, പാവയ്ക്കൊന്നല്ല ഉദ്ദേശിക്കുന്നത്. അല്ലാതെ ഭക്ഷണത്തിന് വരുന്നൊരു കയ്പ്. പിന്നെ ഭയങ്കര പുളി,
ഉപ്പ് കൂടുതൽ, സാധാരണയെക്കാളും കൂടുതൽ ഉപ്പ്. പിന്നെ കടുത്ത ചൂടുള്ള ഭക്ഷണം, ചൂട്ടോടെ കഴിക്കാന്ന് പറയില്ല, ചൂടോടെ ഉപയോഗിക്കുന്നത്. നല്ല എരിവ് കഴിക്കുന്നവര്, വരൾച്ച വെച്ചിട്ടുണ്ടെങ്കിൽ ഡ്രൈ ആയിട്ടുള്ള ഭക്ഷണങ്ങള്. ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങളാണ് ആരിഷ്ടപ്പെടുന്നത്? രാജസിക സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നത്. ഇത്തരം ഭക്ഷണങ്ങൾ നമുക്ക് എന്ത് പ്രശ്നം ഉണ്ടാക്കുന്നതാണ്? രോഗങ്ങൾക്കും ദുഃഖത്തിനും വഴിവെക്കുന്നതാണ് ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങള്. ഇതാണ് രാജസിക സ്വഭാവികള് ഇഷ്ടപ്പെടുന്നത്. യാതയാമം ഗതരസം പൂതി പരിഷിതം ചെയ്യത് ഉച്ഛിഷ്ടാമപി ചാമേദ്യം ഭോജനം താമസപ്രിയം. 3 മണിക്കൂർ മുമ്പ് പാകം ചെയ്തതും സ്വാദ് നഷ്ടപ്പെട്ടതും ദുർഗന്ധമുള്ളതും ഉച്ഛിഷ്ടവും തൊടാൻ കൊള്ളാത്തതുമായ ഭക്ഷണങ്ങളാണ് താമസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നത്. അപ്പൊ താമസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്ന ഏതരത്തിലുള്ള ഭക്ഷണമാണ്? ഒന്ന്, 3 മണിക്കൂർ മുന്ന് പാകം ചെയ്ത ഭക്ഷണം, സ്വാദ് നഷ്ടപ്പെട്ട ഭക്ഷണം, ദുർഗന്ധമുള്ളത്, ഉച്ഛിഷ്ടം, തൊടാൻ കൊള്ളാത്തതുമായ ഭക്ഷണങ്ങളാണ് ആരിഷ്ടപ്പെടുന്നത്? താമസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നത്. അതായത് നമ്മൾ ഭക്ഷണം കഴിക്കുന്ന എന്തിനു വേണ്ടിയിട്ടാണ്? നമുക്ക് ഊർജം കിട്ടാനായിട്ട് അല്ലെ. നമ്മൾ പക്ഷെ ഇവിടെ എന്തിനാണ് ഒരു താമസ സ്വഭാവികൾ എന്താണ് ചിന്തിക്കുന്നത്? ആ ഊർജം കിട്ടുന്ന രീതിയിലുള്ള ഭക്ഷണമല്ല. നമുക്കറിയാം ദുർഗന്ധം വരാ, പിന്നെ അതുപോലെ തന്നെ കേടായ ഭക്ഷണം, സ്വാദ് നഷ്ടപ്പെട്ട ഭക്ഷണം എന്നൊക്കെ പറഞ്ഞാൽ കേടായത്. അത്തരത്തിലുള്ള ഭക്ഷണങ്ങളൊക്കെ നമുക്ക് എന്താണ്, നമുക്ക് അതുകൊണ്ട് യാതൊരു ഗുണവും ഇല്ല. അത്തരത്തിലുള്ള ഭക്ഷണങ്ങളാണ് ആരിഷ്ടപ്പെടുന്നത്? താമസിക സ്വഭാവത്തിലുള്ളവര് ഇഷ്ടപ്പെടുന്നത്. പിന്നെ 3 മണിക്കൂർ മുന്നേ പാകം ചെയ്തത്. 3 മണിക്കൂർ മുന്നേ പാകം ചെയ്തതെന്ന് വെച്ചാൽ എന്താണ് പറയുന്നത് അവിടെ? ഓർമ്മയുണ്ടോ? ഭഗവാന് നമ്മൾ അർപ്പിച്ചിട്ടില്ല കഴിക്കുക, അതുകൊണ്ട്. അല്ല, അതുകൊണ്ടാണ് 3 മണിക്കൂർ മുന്നേ പാകം ചെയ്ത ഭക്ഷണം നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ. 3 ഓർമ്മയുണ്ടോ? മണിക്കൂറിന് ശേഷം ആ ഭക്ഷണം കഴിക്കാൻ പാടില്ല എന്ന്. എന്താ കാരണം? ഡൈജഷൻ ഇത് കേടുവരില്ല. എന്തുകൊണ്ടാണ്? നമ്മൾ കഴിക്കാറില്ല. എന്നിട്ട് നമ്മള് രാവിലെ ചോറ് വെച്ച് കഴിക്കാറുണ്ട് തെമ്മഗുണത്തിലാണ്. താമസ സ്വഭാവികളാണ് ഇതൊക്കെ ഇഷ്ടപ്പെടുന്നത്. നമ്മള് നിവൃത്തിയിൽ കഴിക്കാനാണല്ലേ വീണ്ടും ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ചിട്ട്. നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നതുകൊണ്ട്, അതിലുള്ള ഗുണങ്ങൾ നഷ്ടപ്പെട്ടു പോകുന്നതുകൊണ്ട്. അതുകൊണ്ട് പറയുന്നത് അതാണ്. അതായത് നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിന്റെ ഉദ്ദേശം എന്താണ്? നമ്മളെ ശരീരത്തിന് ഊർജം കിട്ടാൻ വേണ്ടിയിട്ട്. നമുക്ക് പ്രവൃത്തികളൊക്കെ ചെയ്യണമെങ്കിൽ എന്ത് വേണം? ഊർജം വേണം. 3 മണിക്കൂർ മുമ്പ് പാകം ചെയ്ത, അതായത് 3 മണിക്കൂർ വരെ അതിൽ എന്തുണ്ടെന്ന് പറഞ്ഞാൽ ആ ഭക്ഷണത്തിന്റെ ആ ഗുണം നമുക്ക് കിട്ടും. അത് കേട്ടും അത് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കും. അപ്പൊ നമ്മള് വയറ് നിറയ്ക്കുന്നു എന്നല്ലാതെ നമുക്ക് അതുകൊണ്ടൊരു കാര്യം ഉണ്ടാവില്ല. അതാണ് 3 മണിക്കൂർ. അതായത് നമുക്കൊരു ഉപകാരം ഉണ്ടാവില്ല എന്ന് പറയില്ല. അപ്പൊ തമോ ഗുണത്തിലുള്ളവർ ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ അങ്ങനെയാണല്ലോ. അപ്പൊ അതുകൊണ്ട് എന്താണ്, അത്തരത്തിലുള്ള ഭക്ഷണം തമോ ഗുണത്തിലാണെന്ന് പറയുന്നത്. അപ്പൊ 3 തരത്തിലുള്ളവരുടെ ഭക്ഷണകാര്യം നമ്മൾ കണ്ടു. സാത്വികരായിട്ടുള്ള, രാജസികമായിട്ടുള്ളവരെ, താമസിക സ്വഭാവികളുടെ. എങ്ങനെയാണ് സാത്വികരുടെ പറഞ്ഞത്? എങ്ങനെയാണ് നമ്മള് എന്താ പറഞ്ഞത്? ദീർഘായുസ്സും നിലനിൽപ്പിന് ശുദ്ധീകരിക്കുന്ന, ബലം നൽകുന്ന, ആരോഗ്യ സന്തുഷ്ടിയെയും സംതൃപ്തിയെയും രസവത്തും പ്രതീകവും സ്നിഗ്ധവും ആസ്വാദ്യവുമായ ആഹാരമായിരിക്കും സാത്വിക സ്വഭാവം ഇഷ്ടപ്പെടുന്നത്. അതായത് ശരീരത്തിന് ഊർജം പ്രദാനം ചെയ്യുന്ന രീതിയിലുള്ള സന്തോഷം തരുന്ന ഭക്ഷണങ്ങളാണ് ആരിഷ്ടപ്പെടുന്നത്? സാത്വികർ ഇഷ്ടപ്പെടുന്നത്. രാജസിക സ്വഭാവത്തിലുള്ളവരോ? കയ്പ്, പുളിപ്പ്, ഉച്ചരസം, കടുത്ത ചൂട്, വരൾച്ച എന്നിവ കൂടുതലുള്ള ആഹാര പദാർത്ഥങ്ങൾ രാജസ്വഭാവികൾ ഇഷ്ടപ്പെടുന്നു. ഇഷ്ടപ്പെടുന്നു അല്ലെ. തമോ ഗുണത്തിലുള്ളവരാണെങ്കിലോ? 3 മണിക്കൂർ മുമ്പ് പാകം ചെയ്തത്, നഷ്ടപ്പെട്ട് ദുർഗന്ധമുള്ളത്, ഉച്ഛിഷ്ടം, തൊടാൻ കൊള്ളാത്തായിട്ടുള്ള ഭക്ഷണം താമസിക സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നു. ഇപ്പൊ നമ്മൾ ഏത് കാറ്റഗറിയാണ് നമുക്ക് മനസ്സിലായോ? അല്ലെ. ഇപ്പൊ എല്ലാവരും മിക്കവാറും രജോ ഗുണത്തിലേക്ക് അത്ര ഉണ്ടാവില്ല. കാരണം ഇപ്പൊ നമുക്കിപ്പോ തിരിച്ചൊക്കെ ഏജ് ഒക്കെ ആയതുകൊണ്ട് എല്ലാവരും ഇതൊക്കെ കുറച്ചിട്ടുണ്ടാവും അല്ലെ. അല്ലെ. അപ്പൊ നമ്മള് ഏത് കാറ്റഗറി ആണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഹരേ കൃഷ്ണ. പിന്നെ അടുത്ത അടുത്തല്ലെങ്കിൽ എന്താ പറഞ്ഞ, യജ്ഞത്തെ കുറിച്ചാണ് പറഞ്ഞത്. ഇപ്പൊ നമ്മളിപ്പോ ഭക്ഷണത്തെ കുറിച്ച് കണ്ടു. ഇനി നമ്മള് യജ്ഞത്തെ കുറിച്ച് നമ്മൾ പറയാണ്. യജ്ഞങ്ങളെ കുറിച്ച് എന്താ പറയണ ഭഗവാനോട്? അഫലാകാംക്ഷി ബിർ യജ്ഞോ വിധി ദിഷ്ടോയ ഇച്ഛത്തെ യഷ്ടവ്യമേവേതി മന സമാധായാസ സ്വാത്വികഃ. യജ്ഞങ്ങളിൽ വെച്ച് ഫലോദ്ദേശമില്ലാതെ സശ്രദ്ധമായിട്ടും വേദവിധി പ്രകാരം കർത്തവ്യബോധത്തോടെ അനുഷ്ഠിക്കുന്ന യജ്ഞം സ്വാത്വികമായിട്ടുള്ള യജ്ഞം. അപ്പൊ യജ്ഞങ്ങളില് സ്വാത്വികമായ യജ്ഞം എന്ന് പറയുന്നത് എന്താണ്? ഫലോദ്ദേശമില്ലാതെ, ഫലം ആഗ്രഹിക്കാതെ ശ്രദ്ധയോടുകൂടി വേദവിധി പ്രകാരം ചെയ്യുന്നതാണ് എന്ത്?
സാത്വികമായിട്ടുള്ള യജ്ഞം കർത്തവ്യബോധത്തോടെ ഫലം ആഗ്രഹിക്കുന്നില്ല, ശ്രദ്ധയോടുകൂടി ചെയ്യുന്നു, വേദവിധി പ്രകാരം ചെയ്യുന്നു. അങ്ങനെ ചെയ്യുന്ന യജ്ഞം സാത്വികമായിട്ടുള്ള യജ്ഞം എന്ന് പറയാം. അപ്പൊ ഒരു ഉദ്ദേശം മുൻനിർത്തിയിട്ടല്ല യജ്ഞം ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് ചെയ്യുന്നത്? അതെന്റെ കർത്തവ്യമാണെന്ന് മാത്രം ചിന്തിച്ചുകൊണ്ട് അനുഷ്ഠിക്കുന്ന യജ്ഞമാണെന്ത്? സാത്വികമായിട്ടുള്ള യജ്ഞം എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മൾ അമ്പലത്തിൽ പോകുന്നത് ഏത് വരും? നമ്മൾ അമ്പലത്തിൽ പോകുന്നത് സാത്വിക. നമ്മൾ അവിടെ എന്തെങ്കിലും ഉദ്ദേശിക്കുന്നുണ്ടോ? ഇപ്പൊ ഉദ്ദേശിക്കാറില്ല അല്ലെ? പണ്ടാണെങ്കിൽ നമ്മളെ ലിസ്റ്റ് ഉണ്ടായിരുന്നു. ഇപ്പൊ നമ്മള് ഒന്നും ചിന്തിക്കുന്നില്ല. അല്ലാതെ നമ്മൾ അമ്പലത്തിൽ പോയിട്ട് ആരാധന ചെയ്ത് ഭഗവാനെ പ്രാർത്ഥിച്ചിട്ട് വരും അല്ലെ? അപ്പൊ നമ്മൾ അമ്പലത്തിൽ തൊഴാൻ പോകുമ്പോ, നമ്മൾ പ്രാർത്ഥിക്കാൻ പോകുമ്പോ നമ്മൾ എന്തെങ്കിലും ഉദ്ദേശിച്ചിട്ടാണ്, ഫലം ഉദ്ദേശിച്ചുകൊണ്ടാണ് പോകുന്നതെങ്കിൽ നമ്മൾ ചെയ്യുന്നത് എന്താണ്? ആ യജ്ഞം നമ്മളത് സാത്വികമാവില്ല അല്ലെ? സാത്വികമല്ലത് എതിലേക്ക് മാറും? അത് രജോ ഗുണത്തിലേക്ക്, രാജസികമായിട്ട് മാറും എന്ന് പറയാം. അപ്പൊ നമ്മൾ ഫലം ആഗ്രഹിക്കാതെ നമ്മൾ ഭഗവാനെ കാണാനായിട്ട്, ഭഗവാനെ ദർശിക്കാൻ വേണ്ടിയിട്ട് പോകുകയാണെങ്കിൽ അത് സാത്വികമായിട്ടുള്ള യജ്ഞാണെന്ന് നമുക്ക് പറയാം. അഭിസന്ധായ തൂ ഫലം ദമ്പാർത്ഥാമപി ചൈവയത് ഇച്ഛതേ ഭരതശ്രേഷ്ഠ തം യജ്ഞം വിധി രാജസം. ഭൗതികമായ ഏതെങ്കിലും പ്രയോജനത്തിന് വേണ്ടിയോ ഗർവ് കാട്ടാനായോ അനുഷ്ഠിക്കപ്പെടുന്ന യജ്ഞം രാജസികം എന്നറിയുക. അല്ലയോ ഭരതശ്രേഷ്ഠ? അപ്പൊ ഇനി ഭൗതികമായിട്ടുള്ള ഏതെങ്കിലും പ്രയോജനത്തിന് വേണ്ടിയിട്ട് ഗർവ് കാട്ടാൻ വേണ്ടി അനുഷ്ഠിക്കുന്ന യജ്ഞമാണ് രാജസികം. അപ്പൊ നമ്മൾ പറഞ്ഞത്, നമ്മളിപ്പോ അമ്പലത്തിൽ പോകും, ഡെയിലി നമ്മൾ അമ്പലത്തിൽ പോകും, നമ്മൾ എന്തെങ്കിലും കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് പോകുന്നതെങ്കിൽ അത് രാജസികമായിട്ടുള്ളതാണെന്ന് പറയാം. നമുക്ക് ഭൗതികമായിട്ടുള്ള ഏതെങ്കിലും പ്രയോജനത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഗർവ് കാട്ടാൻ വേണ്ടിയിട്ട് അനുഷ്ഠിക്കുന്ന യജ്ഞമാണ് രാജസികമായിട്ടുള്ള യജ്ഞം എന്ന് പറയുന്നു. അപ്പൊ രാജസികമായ യജ്ഞം, അപ്പൊ നമുക്കിപ്പോ പുണ്യങ്ങൾ അനുഭവിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലും ചെയ്യാം, സ്വർഗപ്രാപ്തി, ഇതൊക്കെ എന്തിൽ വരുന്നതാണ്? രാജസികമായ യജ്ഞത്തിൽ എന്ന് പറയും നമുക്ക്. ഇനി അടുത്തത് വിധിഹീനമസൃഷ്ടാന്നം മന്ത്രഹീനാമ ദക്ഷിണം ശ്രദ്ധാവിരഹിതം യജ്ഞം താമസം പരിചക്ഷതേ. വേദോക്ത വിധികൾ അനുസരിക്കാതെ, പ്രസാദ വിതരണം ചെയ്യാതെ, മന്ത്രോച്ചാരണം നടത്താതെ, പൂജാരിക്ക് ദക്ഷിണ കൊടുക്കാതെ, വിശ്വാസമില്ലാതെ ചെയ്യപ്പെടുന്ന യജ്ഞം തമോ ഗുണത്തിലുള്ള യജ്ഞം. അപ്പൊ വേദവിധികൾ അനുസരിക്കുന്നില്ല, പ്രസാദം വിതരണം ചെയ്യുന്നില്ല, മന്ത്രോച്ചാരണം നടത്തുന്നില്ല, പൂജാരിക്ക് ദക്ഷിണ കൊടുക്കുന്നില്ല, പിന്നെ വിശ്വാസവും ഇല്ല. ഇതൊന്നും ചെയ്യുന്നില്ല, പിന്നെ നമുക്ക് എന്തും ഇല്ല, വിശ്വാസവും ഇല്ല. അങ്ങനെയാണെങ്കിൽ ആ യജ്ഞം എന്താണ്? തമോ ഗുണത്തിലുള്ളതാണ്. വേദവിധി പ്രകാരമായിരിക്കണം നമ്മൾ യജ്ഞങ്ങൾ ചെയ്യേണ്ടത്. പിന്നെ ആ യജ്ഞത്തിന്റെ പ്രസാദം എല്ലാവർക്കും വിതരണം ചെയ്യേണ്ടതാണ്. ഭഗവാന്റെ പ്രസാദം എല്ലാവർക്കും വിതരണം ചെയ്യണമല്ലോ, നമുക്ക് അറിയാവുന്നതാണ്. ഭഗവാന്റെ പ്രസാദം എല്ലാ ദുഃഖങ്ങളും നമ്മൾ ഇല്ലാതാക്കാൻ സാധിക്കുന്നതാണ് ഭഗവത് പ്രസാദം. അപ്പൊ അങ്ങനെ ചെയ്യാതെ, പ്രസാദം നമ്മൾ എന്താ പറയുന്നത്, ചെന്ന് കൈനീട്ടി മേടിക്കണം എന്നാ പറയാ, ചെന്ന് ചോദിച്ചു മേടിക്കണം. അപ്പൊ അങ്ങനെ ചെയ്യാതെ, പിന്നെ മന്ത്രോച്ചാരണം ചെയ്യുന്നില്ല, മന്ത്രങ്ങൾ ചൊല്ലുന്നില്ല, പൂജാരിക്ക് ദക്ഷിണയും കൊടുക്കുന്നില്ല, പിന്നെ വിശ്വാസവും ഇല്ല. ആരെങ്കിലും പറഞ്ഞത് കൊണ്ട് നമ്മളത് ചെയ്യുന്നു എന്നല്ലാതെ നമുക്ക് വിശ്വാസമൊന്നുമില്ല. അങ്ങനെ ചെയ്യുന്ന യജ്ഞം തമോ ഗുണത്തിലുള്ള യജ്ഞം. അപ്പൊ 3 തരത്തിലുള്ള യജ്ഞത്തെ കുറിച്ച് നമ്മൾ കണ്ടു. സാത്വികമായ യജ്ഞം എന്ന് പറയുന്നത് എന്താണ്? ഫലം ആഗ്രഹിക്കാതെ ശ്രദ്ധയോടുകൂടി വേദവിധി പ്രകാരം ചെയ്യുന്നത് സാത്വികമായ യജ്ഞം. രാജസികമായ യജ്ഞം എന്ന് പറയുന്നത് എന്താണ്? ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്നത് രാജസികമായിട്ടുള്ള യജ്ഞം. മൂന്നാമത്തത് താമസികമായിട്ടുള്ള യജ്ഞം എന്ന് പറയുന്നത് വേദവിധികളൊന്നും അനുസരിക്കാതെ, പ്രസാദ വിതരണം ചെയ്യാതെ, മന്ത്രോച്ചാരണം ചെയ്യില്ല, പൂജാരിക്ക് ദക്ഷിണ കൊടുക്കുന്നില്ല, വിശ്വാസവുമില്ല. അങ്ങനെ ചെയ്യപ്പെടുന്ന യജ്ഞം എന്താണ്? തമോ ഗുണത്തിലുള്ള യജ്ഞം. ഇപ്പൊ 3 തരത്തിലുള്ള യജ്ഞത്തെ കുറിച്ച് നമ്മൾ കണ്ടു. ഇനി തപസ്സിനെ കുറിച്ച് പറയാണ്. ഹരേ കൃഷ്ണ. അപ്പൊ എന്താ പറഞ്ഞത്, ഇതില് ഇനി ഈ തപസ്സിനെ കുറിച്ചാണ് നമ്മൾ പറയാൻ പോണത്. അപ്പൊ
ദ്വിജ ഗുരു പ്രാജ്ഞ പൂജനം ശൗചമാർജവം ബ്രഹ്മചര്യമഹിംസ ച ശാരീരം തപ ഉച്യത്തെ. പരമപുരുഷൻ, ബ്രാഹ്മണൻ, ആധ്യാത്മികാചാര്യൻ, മാതാപിതാക്കൾ തുടങ്ങിയ ഉന്നതർ എന്നിവരെ ആരാധിക്കുക, എന്നിവരെ ആദരിക്കുക. ദേഹശുദ്ധി, ലാളിത്യം, ബ്രഹ്മചര്യം, അഹിംസ എന്നിവയെ ശാരീരിക തപസ് എന്ന് പറഞ്ഞു. അപ്പൊ തപസ്സിനെ കുറിച്ച് പറയുമ്പോൾ 3 തരത്തിലുള്ള തപസ് ഉണ്ട്. ശാരീരിക തപസ്, മാനസിക തപസ്, വാഗ്മയ തപസ്. അപ്പൊ തപസ് തന്നെ 3 തരമുണ്ട്: ശാരീരികം, വാഗ്മയം, മാനസികം. ഇതില് ശാരീരിക തപസ്സിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ എന്താണ് പറയുന്നത്? ഭഗവാന്, പരമപുരുഷന്, അല്ലെങ്കിൽ ബ്രാഹ്മണന്മാര്, ആധ്യാത്മിക ആചാര്യന്മാര്, മാതാപിതാക്കള്, അതേപോലെ ഉന്നത ശ്രേണിയിലുള്ളവര്, അങ്ങനെയുള്ളവരെ ആദരിക്കുക അല്ലെങ്കിൽ അവരെ ആരാധിക്കുക. പിന്നെ ദേഹശുദ്ധി, ലാളിത്യം, ബ്രഹ്മചര്യം, അഹിംസ, ഇതൊക്കെ നമ്മൾ പാലിക്കുക. ഇതൊക്കെ എന്ത് പറയും? ശാരീരിക തപസ് എന്ന് പറയും. അപ്പൊ ഉയർന്ന വ്യക്തികളെ, ശ്രേഷ്ഠ വ്യക്തികളെ ആദരിക്കുക അല്ലെങ്കിൽ ആരാധിക്കുക. അതിലെ ഭഗവാൻ, ബ്രാഹ്മണന്മാര്, മാതാപിതാക്കൾ, ആചാര്യന്മാര്, ഗുരുജനങ്ങൾ, ഇവരൊക്കെ ആരാധിക്കുന്നത് എന്താണ് അല്ലെങ്കിൽ ആദരിക്കുന്നത്? പിന്നെ നമ്മള് ദേഹശുദ്ധി, ലാളിത്യം, ബ്രഹ്മചര്യം, അഹിംസ, ഇതൊക്കെ നമ്മൾ പാലിച്ചു കൊണ്ടുപോകുക. ഇതൊക്കെ നമ്മള് ശാരീരിക തപസ് എന്ന് പറയും. ഇതിനൊക്കെ നമ്മള് ശാരീരിക തപസ്സിൽ വരുന്നതാണ് ഇത്രയും കാര്യങ്ങളെല്ലാം തന്നെ. ഇനി അടുത്തത് വാഗ്മയ തപസ്. വാഗ്മയ തപസ് എന്ന് പറയുന്നത് എന്താണ്? അനിദ്യോഗകരം വാക്യം സത്യം പ്രിയഹിതം ചയത് സ്വാധ്യായാഭ്യാസനം ചൈവ വാഗ്മയം തപ ഉച്യത്തെ. സത്യവും പ്രയോജനകരവും കേൾക്കുന്നവർക്ക് ഉദ്യോഗമുണ്ടാക്കാത്തതും ഹിതകരവുമായുള്ള സംഭാഷണം, പതിവായുള്ള വേദമന്ത്രോച്ചാരണം, ഇതാണ് വാഗ്മയ തപസ്. അപ്പൊ വാഗ്മയ തപസ് എന്ന് പറഞ്ഞാല് സത്യമായിരിക്കണം. നമ്മൾ പറയുന്നത് എങ്ങനെയായിരിക്കണം? സത്യം മാത്രം പറയാൻ ശ്രമിക്കണം. അത് മറ്റുള്ളവർക്ക് പ്രയോജനകരമായിരിക്കും. നമ്മൾ പറയുന്ന കാര്യം ഒന്നുകിൽ കേൾക്കുന്ന വ്യക്തിക്ക് പ്രയോജനമായിരിക്കണം, അല്ലെങ്കിൽ പറയുന്ന വ്യക്തിക്ക് പ്രയോജനകരമായിരിക്കണം. നമ്മൾ അങ്ങനത്തെ കാര്യങ്ങളായിരിക്കണം നമ്മൾ പറയേണ്ടത്. കേൾക്കുന്നവർക്ക് ഉദ്യോഗം ഉണ്ടാക്കാത്തതായിരിക്കണം. കേൾക്കുന്നവർക്ക് ടെൻഷൻ ഉണ്ടാക്കുന്ന, അവർക്ക് പ്രയാസം ഉണ്ടാക്കുന്ന കാര്യങ്ങളാകരുത്. അല്ലെങ്കിൽ എന്താണ്, അങ്ങനത്തെ രീതിയിലുള്ള സംസാരങ്ങളാകരുത്. അത് ഹിതകരമായിരിക്കണം ആ സംഭാഷണം. പതിവായിട്ടുള്ള വേദമന്ത്രോച്ചാരണം, പതിവായിട്ട് നമ്മൾ ചൊല്ലുന്ന വേദമന്ത്രവും എന്തിൽ വരും? വാഗ്മയ തപസ്സിൽ വരും. അപ്പൊ വാഗ്മയ തപസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് മറ്റുള്ളവർക്ക് വ്യാകുലത ഉണ്ടാക്കുന്നതാവാൻ പാടില്ല. പിന്നെ അതുപോലെ തന്നെ സത്യമായിരിക്കണം പറയേണ്ടത്. അത് കേൾക്കുന്നവർക്ക് അല്ലെങ്കിൽ പറയുന്നവർക്ക് പ്രയോജനകരമായിരിക്കണം. പിന്നെ കേൾക്കുന്നവർക്ക് എന്താ ഉണ്ടാക്കാൻ പാടില്ല? എന്താ പറയുക, ടെൻഷൻ ഉണ്ടാക്കുന്ന രീതിയിലുള്ള സംഭാഷണങ്ങളാവില്ല, പാടില്ല. ഇത്തരത്തിലുള്ള തപസ് എന്താണ്? വാഗ്മയ തപസ്. ഇതിനെയാണ് വാഗ്മയ തപസ് എന്ന് പറയുന്നത്. അപ്പൊ വേദമന്ത്രോച്ചാരണം എന്തിൽ വരും? വാഗ്മയ തപസ്സിൽ വരും. അപ്പൊ രണ്ടാമത്തെ നമ്മൾ പറഞ്ഞു വാഗ്മയ തപസ്. മൂന്നാമത്തത് മാനസിക തപസ്. മാനസിക തപസ് എന്ന് പറഞ്ഞാൽ എന്താണ്? മനപ്രസാദ സൗമ്യത്വം, മൗനമാത്മാവിനിഗ്രഹ, ഭാവ സംശുദ്ധിരിത്യേതത് തപോ മാനസ ഉച്യത്തെ. സംതൃപ്തി, സൗമ്യത, മൗനം, ആത്മസംയമനം, സ്വഭാവശുദ്ധി എന്നിവ മാനസിക തപസ്സിൽ ഉൾപ്പെടുന്നു. അപ്പൊ സംതൃപ്തി, സൗമ്യത, മൗനം, ആത്മസംയമനം, സ്വഭാവശുദ്ധി, ഇതൊക്കെയാണ് എന്തിൽ വരുന്നത്? മാനസിക തപസ്സിൽ വരുന്നത്. അതായത് സംതൃപ്തി, പിന്നെന്താണ്, നമുക്ക് സംതൃപ്തി ഉണ്ടാകും, സൗമ്യരായിരിക്കും. പിന്നെ മൗനം എന്ന് വെച്ചാല് മൗനമായിട്ടിരിക്കുക. പക്ഷെ ഭഗവാനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ എങ്ങനെയായിരിക്കും? വാചാലരായിരിക്കും. ഭൗതികമായ കാര്യങ്ങളെ കുറിച്ചാണെങ്കിൽ നമുക്ക് മൗനം പാലിക്കുക, അങ്ങനെ പറയാം. പിന്നെ ആത്മസംയമനം പാലിക്കുന്നത്, സ്വഭാവശുദ്ധി, ഇതൊക്കെ എന്തിൽ വരുന്നതാണ്? മാനസിക തപസ്സിൽ വരുന്നത്. അപ്പൊ 3 തരം തപസ് നമ്മൾ കണ്ടു: ശാരീരിക തപസ്, വാഗ്മയ തപസ്, മാനസിക തപസ്. ശാരീരിക തപസ് എന്ന് പറയുന്നത് ഭഗവാൻ, പിന്നെ അല്ലെങ്കിൽ ബ്രാഹ്മണന്മാര്, പിന്നെ ആചാര്യന്മാര്, മാതാപിതാക്കൾ, ഇവരൊക്കെ നമ്മൾ ആദരിക്കുക. പിന്നെന്താണ്, പിന്നെന്തൊക്കെ പറഞ്ഞത്? ദേഹശുദ്ധി, അഹിംസ, ലാളിത്യം, ഇതൊക്കെ എന്തിൽ വരുന്നതാണ്? ശാരീരിക തപസ്സിൽ വരുന്നതാണ്. രണ്ടാമത്തത് വാഗ്മയ തപസ് എന്ന് പറഞ്ഞാൽ സത്യം പറയാ. അത് കേൾക്കുന്നവർക്ക് എങ്ങനെ ഉണ്ടായിരിക്കാൻ പാടില്ല? ടെൻഷൻ ഉണ്ടാക്കുന്നതായിരിക്കരുത്, പ്രയോജനകരമായിരിക്കണം. പിന്നെ അതുപോലെ തന്നെ മന്ത്രോച്ചാരണമൊക്കെ എന്തിൽ വരുന്നതാണ്? വാഗ്മയ തപസ്സിൽ വരുന്നതാണെന്ന് കണ്ടു. മൂന്നാമത്തത് മാനസിക തപസ്. മാനസിക തപസ് എന്ന് പറഞ്ഞാൽ സംതൃപ്തി, സൗമ്യത, മൗനം, ആത്മസംയമനം, സ്വഭാവശുദ്ധി, ഇതൊക്കെ എന്തിൽ വരാണ്? മാനസിക തപസ്സിൽ വരുന്നത്. അപ്പൊ 3 തരം തപസ്സിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കി. മനസ്സിലായി ഇത്രയും പറഞ്ഞത്? ഇത്രയും പറഞ്ഞതിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടോ? ഓടേണ്ടി വരുന്നുണ്ടോ? സ്പീഡ് കൂടുണ്ടോ ഞാൻ പറയുന്നത്? ഇനി ഇത്തരത്തില് 3 തപസ്സും എങ്ങനെയാണ് പറഞ്ഞ? ഭഗവാന് വേണ്ടി ചെയ്തു കഴിഞ്ഞാൽ അതെന്താണ്? അത് സാത്വികമായിട്ടുള്ളതാണെന്ന് പറയുന്നു.
17ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയണത്? ശ്രദ്ധയാ പരയാ തപ്തം തപസ്തത്രിവിധം നരൈഹി അഫലാകാംക്ഷിഭിർയുക്തൈ സ്വാത്വികം പരിചക്ഷതേ. ഈ 3 തരത്തിലുള്ള തപസ്സും ആധ്യാത്മിക വിശ്വാസത്തോടെ ഭൗതിക നേട്ടങ്ങൾ ആഗ്രഹിക്കാതെ പരമപുരുഷന് വേണ്ടി മാത്രം അനുഷ്ഠിച്ചു പോന്നാൽ അതെന്താണ്? അത് സ്വാത്വികമായിട്ടുള്ളതാണ്. അപ്പൊ 3 തരത്തിലുള്ള തപസ്സും എങ്ങനെയായിരിക്കണം? ആധ്യാത്മിക വിശ്വാസത്തോടെ ചെയ്യുന്നു, ഭൗതിക നേട്ടങ്ങൾ ആഗ്രഹിക്കുന്നില്ല, ഭഗവാന് വേണ്ടി മാത്രം അനുഷ്ഠിച്ചു പോരാണ്. അതെങ്ങനെയാണ്? സ്വാത്വികമാണെന്ന് പറയാം. അപ്പൊ ഈ 3 തരത്തിലുള്ള ശാരീരികം, വാഗ്മയവും മാനസിക തപസ്സുകള് ഭൗതിക നേട്ടങ്ങളൊന്നും ആഗ്രഹിക്കാതെ ഭഗവാന് വേണ്ടി മാത്രം അനുഷ്ഠിച്ചു പോരുകയാണെങ്കിൽ അത് സ്വാത്വികമായിട്ടുള്ള തപസ്സാണെന്ന് പറയാം. സത്കാരമാന പൂജാർത്ഥം തപോധംഭേന ചൈവയേത് ക്രിയത്തെ തദിഹ പ്രോക്തം രാജസം ചലമധ്രുവം. ബഹുമതിയും ആരാധനയും നേടാനോ അഹങ്കാരം കൊണ്ടോ ചെയ്യപ്പെടുന്ന തപസ് രാജസികമാണ്. അത് ക്ഷണികമായിട്ടുള്ളതാണ്, അനിശ്ചിതമായിട്ടുള്ളതാണ്. അപ്പൊ ബഹുമതി നേടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ആരാധന നേടാൻ വേണ്ടിയിട്ട്, മറ്റുള്ളവരുടെ ആരാധന പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ട്, മറ്റുള്ളവർ പ്രശംസിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അഹങ്കാരം കൊണ്ട് ചെയ്യപ്പെടുന്ന തപസ്സാണ് എന്ത്? രാജസികമായിട്ടുള്ള തപസ് എന്ന് പറയുന്നത്. അതായത് മറ്റുള്ളവരുടെ മുന്നില് മറ്റുള്ളവരെ ആകർഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ചെയ്യാം. അതല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മളിൽ കുറെ പൈസയൊക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ ആ പൈസയൊക്കെ വെച്ചിട്ട് നമ്മൾ സ്വന്തമായിട്ട് അത് എന്താണ് മറ്റുള്ളവരെ ആകർഷിപ്പിക്കാൻ വേണ്ടിയിട്ട് പല കാര്യങ്ങൾ ചെയ്യാം. അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുന്നത്. അതായത് എന്താ പറയാ, അവരെ കൊണ്ട് നമ്മളെ ആരാധിപ്പിക്കേണ്ട രീതിയിൽ എന്തെങ്കിലും പ്രവർത്തികൾ നമ്മൾ ചെയ്യും. അപ്പൊ അത് അവരെ ആരാധിക്കുക. ഇപ്പൊ എന്താ ഇവിടെ ആശ്രിതന്മാരെ കൊണ്ട് കാല് കഴുകിപ്പിക്കുക, പൂജ എന്താ പറയാ. ഇപ്പൊ നമുക്ക് ചില ദൈവങ്ങൾ, ദൈവങ്ങളൊക്കെ കുറിച്ച് കേട്ടിട്ടുണ്ടാവില്ലേ നമ്മള്? അപ്പൊ അങ്ങനെ, അതായത് നമ്മളെ നാട്ടിലൊന്നും അങ്ങനെ ഉണ്ടാവണമെന്നില്ല, പക്ഷെ നമ്മൾക്ക് പൊതുവെ നമുക്ക് കേട്ടിട്ടുണ്ടല്ലോ. ചിലര് ഞങ്ങൾക്ക് കുറെ സിദ്ധികൾ ഉണ്ടെന്നൊക്കെ പറഞ്ഞ ദൈവങ്ങളൊക്കെ. അങ്ങനെയുള്ളവരെന്താ ചെയ്യണത്? അവരുടെ ആശ്രിതന്മാരെ കൊണ്ടൊക്കെ കാല് കഴുകിപ്പിക്കും. അങ്ങനെ അവരിൽ നിന്ന് പൈസയൊക്കെ മേടിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുന്നവരുണ്ടാവും. അതൊക്കെ നമ്മൾ എന്തിനു പറയും? രാജസികമായിട്ടുള്ള തപസ്സിൽ വരുന്നതാണ്. അതൊക്കെ രാജസികമായ തപസ്സിൽ വരുന്നതാണ്. അതെങ്ങനെയാണ്? അത് ക്ഷണികവുമാണ്, അനിശ്ചിതവുമാണ്. അതൊന്നും സ്ഥിരമായിട്ടുള്ളതല്ല. ബഹുമതിയും ആരാധന നേടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അഹങ്കാരം കൊണ്ട് ചെയ്യപ്പെടുന്നതാണ് ഇത്തരത്തിലുള്ള തപസ്. അത് രാജസികമാണ്, ക്ഷണികവുമാണ്, അനിശ്ചിതമായിട്ടുള്ളതാണത്. ഇനി 3ാമത്തത് തമോ ഗുണത്തിലുള്ള തപസ്. മൂഢഗ്രാഹേണാത്മനോ യത്പീഠയാ ക്രിയത്തെ തപഃ സാധനാർത്ഥം വാ തത്താമാ സമുദാഹൃതം. മൂഢബുദ്ധി മൂലം സ്വയം പീഡനം അനുഭവിച്ചോ അന്യരെ പരിക്കേൽപ്പിക്കാനോ നശിപ്പിക്കാനോ ഉദ്ദേശിച്ച് ചെയ്യുന്ന തപസ് തമോ ഗുണത്തിലുള്ള തപസ്. ഇവിടെ എന്താ പറഞ്ഞ? മൂഢബുദ്ധി മൂലം എന്ത് ചെയ്യാണ്? സ്വയം പീഡനം അനുഭവിക്കുക. ഒന്നുകിൽ സ്വയം അനുഭവിക്കും, അല്ലെങ്കിൽ മറ്റുള്ളവരെ പരിക്കേൽപ്പിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവരെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശിച്ച് തപസ് ചെയ്യുകയാണെങ്കിൽ അത് തമോ ഗുണത്തിലുള്ള തപസ്സാണ്. ഹിരണ്യകശിപൊക്കെ ചെയ്യുന്നത് എന്താണ്? കുറെ അസുരന്മാര് അങ്ങനെ തപസ് ചെയ്തിട്ടുണ്ട്, ദേവന്മാരെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട്, ഉപദ്രവിക്കാൻ വേണ്ടിയിട്ടൊക്കെ അല്ലെ. അത്തരത്തിലുള്ള തപസ്സുകളൊക്കെ എന്തിൽ വരും? തമോ ഗുണത്തിൽ. അതായത് അവര് ഒന്നുകിൽ സ്വയം പീഡനം അനുഭവിച്ചിട്ട് അല്ലെങ്കിൽ മറ്റുള്ളവരെ പരിക്കേൽപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അത്തരം തപസ്സുകൾ അനുഷ്ഠിക്കുന്നതെങ്കിൽ അത് തമോ ഗുണത്തിലുള്ള തപസ്സാണ്. അപ്പൊ 3 തരത്തിലുള്ള തപസ്സുകളെ കുറിച്ച് കണ്ടു. ആദ്യം 3 തരം തപസ് കണ്ടു. എന്താണ്? ശാരീരികം, വാഗ്മയം, മാനസികം. ഈ 3 തരം തപസ്സും ഭഗവാന് വേണ്ടി ചെയ്തു കഴിഞ്ഞാല് നമ്മളിപ്പോ അതിന് യാതൊരു വിധത്തിലുള്ള ഫലം ആഗ്രഹിക്കാതെ ചെയ്യുകയാണെങ്കിൽ അത് സാത്വികമാണെന്ന് പറഞ്ഞു. ഫലം ആഗ്രഹിച്ചുകൊണ്ട് മറ്റുള്ളവർ ആരാധന പിടിച്ചു പറ്റാൻ വേണ്ടി ചെയ്യുകയാണെങ്കിൽ അത് രാജസികമാണെന്ന് പറഞ്ഞു. സ്വയം പീഡനം അനുഭവിച്ച് അല്ലെങ്കിൽ മറ്റുള്ളവരെ പരിക്കേൽപ്പിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നശിപ്പിക്കാൻ വേണ്ടി ചെയ്യുകയാണെങ്കിൽ അത് താമസികമാണെന്ന് പറഞ്ഞു. അപ്പൊ 3 തരത്തിലുള്ള തപസ്സിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു. ഇനി എന്താ ബാക്കി നിൽക്കുന്നത്? ഇപ്പൊ യജ്ഞം കഴിഞ്ഞു, തപസ് കഴിഞ്ഞു, ഭക്ഷണം കഴിഞ്ഞ് ദാനം കൂടി ഉണ്ട് അല്ലെ. ഈ ദാനത്തെ കുറിച്ച് പറയാണ്. 3 തരത്തിലുള്ളവരുടെ ദാനം. ദാതവ്യമ്യതി യദ്ദാനം ധീയതേനോപകാരിണേ ദേശേ കാലേ ച പാത്രേ ച തഥാനം സാത്വികം സ്മൃതം. കർത്തവ്യം എന്ന ബോധത്തോടെയും പ്രതിഫലേച്ച കൂടാതെയും ഉചിതമായ സ്ഥലത്ത് വെച്ച് വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക് ചെയ്യപ്പെടുന്ന ദാനം സാത്വികമാണ്. ഇവിടെ എന്താ പറഞ്ഞത്? കർത്തവ്യം എന്ന കർത്തവ്യബോധത്തോടെ പ്രതിഫലം ആഗ്രഹിക്കാതെ, പിന്നെന്താണ്? പ്രതിഫലേച്ച കൂടാതെ ഉചിതമായ സ്ഥലത്ത്
വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക് കൊടുക്കുന്ന ദാനം എന്താണ്? സ്വാത്വികമായിട്ടുള്ള ദാനം. അപ്പൊ കർത്തവ്യബോധത്തോടെ ആയിരിക്കണം ചെയ്യേണ്ടത്, പ്രതിഫലം ആഗ്രഹിക്കാതെ ആയിരിക്കണം ചെയ്യേണ്ടത്. പിന്നെ എങ്ങനെയാ പറഞ്ഞത്? വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക് കൊടുക്കുന്ന ദാനമാണെന്ത്? സ്വാത്വികമായിട്ടുള്ള ദാനം എന്ന് പറയാം. അപ്പൊ പുണ്യ സ്ഥലങ്ങളിൽ വെച്ച് കൊടുക്കുക, വൈഷ്ണവർക്ക് ദാനം ചെയ്യുക, ബ്രാഹ്മണന്മാർക്ക് ദാനം ചെയ്യുക, അമ്പലത്തിൽ വെച്ച് കൊടുക്കുക, ഇത്തരത്തിലുള്ള ദാനമൊക്കെ എന്താണ്? സ്വാത്വികമായിട്ടുള്ള ദാനം എന്ന് പറയാനായിട്ട് സാധിക്കും. പിന്നെ എങ്ങനെയായിരിക്കണം ദാനം കൊടുക്കേണ്ടത്? ആ കൊടുക്കുന്ന ആ വ്യക്തിക്ക് അർഹത ഉണ്ടായിരിക്കണം. അങ്ങനെ അർഹതയുള്ള വ്യക്തിക്കായിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ദാനം കൊടുക്കേണ്ടത്. അത്തരത്തിലുള്ള ദാനം സ്വാത്വികമാണെന്ന് പറയാം. നമ്മളിതൊക്കെ ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഇപ്പൊ ഈ യജ്ഞവും ദാനവും തപസ്സൊക്കെ നമ്മ പറയുന്നുണ്ട്. ഇതൊക്കെ നമ്മ എന്തിനാ ചെയ്യുന്നത്? എന്തിനാണ് നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത്? പുണ്യം കിട്ടാൻ, പുണ്യം കിട്ടാനായിട്ട് അല്ലെ? അതായത് നമുക്ക് സാക്ഷാത്കാരം നേടാൻ വേണ്ടിയിട്ട്, ആത്മസാക്ഷാത്കാരം, ആത്മീയമായിട്ടുള്ള ഉന്നതി കിട്ടാൻ വേണ്ടിയിട്ട്, പുണ്യം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ അതാണ് ചെയ്യുന്നത്. പുണ്യം കിട്ടാൻ ചെയ്തു കഴിഞ്ഞാൽ നമ്മള് പുണ്യഫലങ്ങൾ അനുഭവിക്കുള്ളൂ. പുണ്യഫലങ്ങൾ അനുഭവിക്കും അല്ലെ? ആത്മീയമായിട്ടുള്ള ഉന്നതിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത്. അപ്പൊ ആ ചെയ്യുന്നത് നമ്മൾ ഉദ്ദേശിച്ച ഫലം ഇല്ലെങ്കിൽ, അതായത് നമ്മളിപ്പോ സാത്വികമായിട്ട് നമ്മൾ ഉദ്ദേശിച്ച് ചെയ്യണമെങ്കിൽ, പക്ഷെ അത് നടന്നില്ലെങ്കിൽ എന്തായിട്ട് മാറണത്? അത് നേരെ തമോ ഗുണത്തിലേക്ക് പോകും അല്ലെ? അതാണ് പറയുന്നത്. അപ്പൊ നമുക്ക് ഇവിടെ നോക്കാം. ഇവിടെ എന്താ പറഞ്ഞ? യത്തു പ്രത്യുപകാരാർത്ഥം ഫലം ഉദ്ദേശ്യ വാ പുനഃ തീയതേച്ച പരിക്ലിഷ്ടം തഥാനം രാജസംസ്മൃതം. ഏതെങ്കിലും ഫലം ഉദ്ദേശിച്ചുകൊണ്ടോ പ്രത്യുപകാരം പ്രതീക്ഷിച്ചോ പൂർണ്ണ സമ്മതമില്ലാതെയോ നൽകപ്പെടുന്നത് രാജസികമായിട്ടുള്ള ദാനം. അപ്പൊ എന്തെങ്കിലും ഫലം ആഗ്രഹിച്ചുകൊണ്ട് അല്ലെങ്കിൽ പ്രത്യുപകാരം പ്രതീക്ഷിച്ചുകൊണ്ട് പൂർണ്ണ സമ്മതമില്ലാതെ നൽകുന്ന ദാനമാണെന്ത്? രാജസികമായിട്ടുള്ള ദാനം എന്ന് പറയുന്നത്. അപ്പൊ ഫലം ആഗ്രഹിക്കുന്നുണ്ട്, പ്രത്യുപകാരം പ്രതീക്ഷിക്കുന്നുണ്ട്, പിന്നെ നമുക്ക് പൂർണ്ണമായിട്ട് ഇഷ്ടമില്ല, നമ്മളോട് ആരോ നിർബന്ധിച്ചത് കൊണ്ട് നമ്മൾ ചെയ്യുന്നതാണ് അത്, അത്തരത്തിലുള്ള ദാനം. എന്നിട്ട് നമ്മൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, അയ്യോ നമ്മളത് അത് പോയല്ലോ, അത് കൊടുത്തല്ലോ, അത്രയും പൈസ പോയല്ലോ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അത് ഏത് തരത്തിലുള്ള ദാനമാണ്? രാജസികമായിട്ടുള്ള ദാനമാണ്. ഇത്രയും ചെലവായല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നാല് രാജസികമായിട്ടുള്ള ദാനമാണെന്ന് പറയാം. അപ്പൊ ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്നു, പ്രത്യുപകാരം പ്രതീക്ഷിച്ചുകൊണ്ട് ചെയ്യുന്നു, പൂർണ്ണ സമ്മതമില്ലാതെ ചെയ്യുന്ന ദാനം രാജസികമായിട്ടുള്ള ദാനമാണെന്ന് പറയാനായിട്ട് സാധിക്കും. ഇനി അടുത്തത് അദ്ദേശകാലയഥാനം പാത്രാപേശ്യാദീയതേ അസത്കൃതമവാജ്ഞാതമസാമുദാഹൃതം. ഉചിതമല്ലാത്ത കാലത്ത് അവിശുദ്ധമായ സ്ഥലത്ത് അനർഹരായവർക്ക് നൽകപ്പെടുന്ന ദാനവും ആദരം കൂടാതെ അവജ്ഞയോടെ നൽകപ്പെടുന്നതും താമസികമാണ്. ഇവിടെ എന്താണ് പറഞ്ഞത്? രണ്ട് തരത്തിൽ പറഞ്ഞല്ലേ? ഉചിതമല്ലാത്ത കാലത്ത്, ഒന്നാമത്തെ പറയുന്നതാണ് ഉചിതമല്ലാത്ത കാലത്ത്, അവിശുദ്ധമായ സ്ഥലത്ത് എങ്ങനെ ചെയ്യണേ? അർഹത ഇല്ലാത്തവർക്ക് നൽകുന്ന ദാനം. ഒന്നാമത്തിൽ പറഞ്ഞത് അർഹത ഇല്ലാത്തവർക്ക് നൽകുന്ന ദാനവും, പിന്നെ അർഹതയുള്ളവർക്ക് ആദരം കൂടാതെ നൽകുന്ന ദാനവും എന്താണ്? താമസികമാണ്. ഒന്ന് ഉചിതമല്ലാത്ത കാലത്ത് കൊടുക്കുക, ശുദ്ധയില്ലാത്ത സ്ഥലത്ത് കൊടുക്കുക, അത് രണ്ടും താമസികമാണ്. പിന്നെ അർഹതയില്ലാത്തവർക്കാണ് നമ്മൾ ദാനം കൊടുക്കുന്നതെങ്കിൽ അതും എന്താണ്? താമസികമാണ്. പിന്നെ അർഹതയുള്ള വ്യക്തിയെ ആദരിക്കാതെ കൊടുക്കുകയാണെങ്കിൽ അതും എന്താണ്? താമസികമായിട്ടുള്ളതെന്ന് പറയാം. രണ്ട് തരത്തിൽ പറഞ്ഞു. ഒന്ന് ഉചിതമല്ലാത്ത കാലത്ത്, ശുദ്ധമല്ലാത്ത സ്ഥലത്ത് അർഹതയില്ലാത്തവർക്ക് കൊടുക്കുന്ന ദാനം, പിന്നെ ആദരം കൂടാതെ അവജ്ഞയോടെ നൽകപ്പെടുന്ന ദാനം എന്താണ്? താമസികമാണെന്ന് പറഞ്ഞു. അപ്പൊ 3 തരത്തിലുള്ള ദാനത്തെ കുറിച്ച് നമ്മൾ പറഞ്ഞു. ഏതൊക്കെയാണ്? സാത്വികമായിട്ടുള്ള ദാനം എങ്ങനെയാണ്? സാത്വികം കർത്തവ്യബോധത്തോടെ പ്രതിഫലം ആഗ്രഹിക്കാതെ ഉചിതമായ സ്ഥലത്ത് വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക് ചെയ്യുന്ന ദാനം സാത്വികമായിട്ടുള്ള ദാനം. രാജസികമായിട്ടുള്ളത് ഫലം ആഗ്രഹിച്ചുകൊണ്ട് പ്രത്യുപകാരം പ്രതീക്ഷിച്ചുകൊണ്ട് പൂർണ്ണ സമ്മതമില്ല ഇല്ലാതെ ചെയ്യും രാജസികം. താമസികമായിട്ടുള്ള ദാനം ഉചിതമല്ലാത്ത കാലത്ത് അവിശുദ്ധമായ സ്ഥലത്ത് അനർഹരായവർക്ക് നൽകുന്ന ദാനം. താമസികമായിട്ടുള്ളതാണ് അല്ലെ? 3 തരത്തിലുള്ള ദാനത്തെ കുറിച്ച് നമ്മൾ കണ്ടു. ഇനി എന്താ പറയണത്? ഇത്തരത്തിലുള്ള പ്രവർത്തികള്, ഇത്തരത്തിലുള്ള ദാനം യജ്ഞമൊക്കെ ചെയ്യുമ്പോ നമ്മള് ഒരു കഥ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഓർമ്മയുണ്ടോ? നമുക്ക് പുണ്യപ്രവൃത്തി കാമ്യകർമ്മങ്ങള് ഫലം അനുഭവിച്ചൊരു രാജാവിന്റെ കഥ ലെവൽ 1 നമുക്ക് പറഞ്ഞതായിട്ട് ഓർമ്മയുണ്ടോ? മൃഗരാജാവിന്റെ കഥ പറഞ്ഞിട്ടില്ലേ? കുറെ പുണ്യങ്ങൾ അനുഭവിക്കാൻ വേണ്ടിയിട്ട് പശുക്കളെ ദാനം കൊടുത്തിരുന്ന ഒരു രാജാവിന്റെ കഥ. പുണ്യം
ഓർമ്മയില്ല ആർക്കും? പശു കിണറ്റില് വന്നിട്ട് എടുക്കുന്നത് ഓർമ്മയുണ്ട് മാതാജി. അതില് അപ്പൊ ആ രാജാവ് എന്തിനാണ് ഇതൊക്കെ ചെയ്തത്? പുണ്യം അനുഭവിക്കാൻ വേണ്ടിയിട്ടായിരുന്നില്ല രാജാവ് ഇത്തരത്തിലുള്ള പ്രവർത്തികളൊക്കെ ചെയ്തത്. പക്ഷെ ആ രാജാവിന് ലാസ്റ്റ് എന്ത് അനുഭവിക്കേണ്ടി വന്നു? ശാപം ഏൽക്കേണ്ടതായിട്ട് വന്നു അല്ലെ? അപ്പൊ ഇവിടെ നമ്മളോട് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ശ്ലോകത്തിൽ എന്താ പറയണത്? ഓം തത് സാദിതി നിർദ്ദേശോ ബ്രഹ്മണ സ്ത്രീവിധ സ്മൃതഃ ബ്രഹ്മണാസ്തേന വേദാശ്ച യജ്ഞാശ്ച വിഹിതാ പുരഃ. സൃഷ്ടിയുടെ ആരംഭം മുതൽക്കേ പരമമായ നിരപേക്ഷ തത്വത്തെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന 3 വാക്കുകളാണ് ഓം തത് സത് എന്നത്. അപ്പൊ പ്രതീകാത്മകളായ ഈ വാക്കുകൾ വേദോച്ചാരണത്തിലും യജ്ഞാനുഷ്ഠാനങ്ങളിലും ബ്രാഹ്മണർ പരമപുരുഷന്റെ തൃപ്തിക്ക് വേണ്ടി ഉരുവിട്ടു പോന്നു. ഇവിടെ പറയണത് സൃഷ്ടിയുടെ ആരംഭം മുതൽക്ക് ആ പരമമായ നിരപേക്ഷ തത്വം, അതായത് ഭഗവാനെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന 3 വാക്കുകളാണ് എന്ത്? ഓം തത് എന്ന് പറയുന്നത്. ഈ വാക്കുകള് വേദോച്ചാരണത്തിലും യജ്ഞാനുഷ്ഠാനങ്ങളിലൊക്കെ ബ്രാഹ്മണര് ഭഗവാന്റെ തൃപ്തിക്ക് വേണ്ടി ഉരുവിട്ടു പോന്നിരുന്നതാണ് ഈ 3 വാക്കുകൾ. ഓം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാന്റെ നാമത്തിന് തുല്യം. ഓം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ നാമത്തിന് തുല്യമാണ്. തത് എന്ന് പറഞ്ഞാല് അതീന്ദ്രിയമായിട്ടുള്ളതാണ്, ശാശ്വതമായ അതീന്ദ്രിയമായിട്ടുള്ളതാണ് എന്ത്? തത് എന്ന് പറയുന്നത്. സത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? സത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? ശാശ്വതമായിട്ടുള്ളത്, അതായത് ഭഗവാൻ ശാശ്വതമായിട്ടുള്ളത് ഭഗവാനാണ് സത്ത് എന്ന് പറഞ്ഞത്. അപ്പൊ ഓം തത് സത്ത് എന്ന് പറഞ്ഞാല് ആരെ സൂചിപ്പിക്കുന്നതാണ് ഇവിടെ? ഭഗവാനെ സൂചിപ്പിക്കുന്ന നിരപേക്ഷ തത്വത്തെ സൂചിപ്പിക്കുന്നതാണ് ഓം തത് സത്ത് എന്ന് പറയുന്നത്. അപ്പൊ ഇത് നമ്മൾ പറഞ്ഞു, ഈ പ്രതീകാത്മകളായിട്ടുള്ള ഈ വാക്കുകള് വേദോച്ചാരണത്തിലും യജ്ഞാനുഷ്ഠാനങ്ങളിലും ഭഗവാന്റെ തൃപ്തിക്ക് വേണ്ടിയിട്ട് ബ്രാഹ്മണർ ഉരുവിട്ട് പോകുന്നതാണ്. അത് ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണം എന്താണ്? നമ്മള് ഇത്തരത്തിലുള്ള ഇത് ഭഗവാനെ പ്രതിനിധീകരിക്കുന്നതാണത്. അപ്പൊ നമ്മൾ ചെയ്യുന്ന യജ്ഞമായാലും ദാനമായാലും തപസ്സായാലും നമ്മൾ അറിഞ്ഞോ അറിയാതെ അതിൽ എന്ത് സംഭവിക്കാം? പിഴവുകൾ സംഭവിക്കാം, തെറ്റുകൾ സംഭവിക്കാം. അപ്പൊ നമ്മളത് ഭഗവാന് സമർപ്പിക്കുന്നതോടുകൂടി അതെന്താണ്? അതെല്ലാം ഇല്ലാതാകാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുമ്പോഴും ഓം തത് സത് എന്ന് പറഞ്ഞ് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ അത് ഭഗവാന് സമർപ്പിക്കുന്നതോടുകൂടി അതിന്റെ തെറ്റുകളോ പിഴവുകളോ അത് ഇല്ലാതാകാണ് ചെയ്യണത്. അത് നമുക്കത് ഏൽക്കേണ്ടതായിട്ട് വരുന്നില്ല. അത് ഭഗവാൻ അർപ്പിക്കുന്നതോടുകൂടി അത് ഇല്ലാതാകും. അതാണ് ഓം തത് സത് എന്ന് പറയുന്നത്. അപ്പൊ നമ്മള് ഭഗവത്ഗീത വായനയ്ക്ക് അറിയില്ല, ചെറിയ ബുക്കുകൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഓരോ അധ്യായം കഴിയുമ്പോൾ നമ്മൾ എന്താ പറയുന്നത്? ഓം തത് സത് എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ അത് കംപ്ലീറ്റ് ചെയ്യണം അല്ലെ? എന്താണത്? നമ്മളത് ഭഗവാന് സമർപ്പിക്കുകയാണ് ചെയ്യണം. അപ്പൊ ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യുമ്പോൾ അറിഞ്ഞോ അറിയാതെയോ നമ്മളില് തെറ്റുകൾ വന്നിട്ടുണ്ടെങ്കിൽ അതെന്താണ്? അത് ഭഗവാന് സമർപ്പിക്കുന്നതോടുകൂടി അത് ഇല്ലാതാകും. തസ്മാത് അടുത്തെന്ന് പറഞ്ഞത് അതുകൊണ്ട് എന്ത് ചെയ്യണം എന്നാ പറഞ്ഞത്? അതുകൊണ്ട് അടുത്ത് തസ്മാദോമിത്യുദാഹൃത്യ യജ്ഞദാനാതപാക്രിയഃ പ്രവർത്തന്ത വിധോനോക്ത സതതം ബ്രഹ്മവാദിനാം. അതുകൊണ്ട് വൈദിക നിയന്ത്രണം അനുസരിച്ച് യജ്ഞദാന തപസ്സുകൾ അനുഷ്ഠിക്കുന്ന അതീന്ദ്രിയവാദികൾ പരമപുരുഷനെ പ്രാപിക്കുന്നതിനായി എപ്പോഴും ഓം എന്ന വാക്കോട് കൂടിയാണ് എല്ലാം ആരംഭിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ വൈദിക നിയന്ത്രണം അനുസരിച്ച് യജ്ഞദാന തപസ്സുകൾ അനുഷ്ഠിക്കുന്ന അതീന്ദ്രിയവാദികൾ എന്ത് ചെയ്യാണ്? ഭഗവാനെ പ്രാപിക്കുന്നതിന് വേണ്ടിയിട്ട് എപ്പോഴും എന്ത് വാക്ക് ഉപയോഗിക്കും? ഓം എന്ന വാക്കുകൊണ്ടാണ് എല്ലാം ആരംഭിക്കുന്നത്. അപ്പൊ എല്ലാ പ്രവൃത്തികൾ ചെയ്യുമ്പോഴും ഭഗവാനെ പരമപുരുഷനെ പ്രാപിക്കുന്നതിന് വേണ്ടിയിട്ട് എന്ത് കൂടി വെക്കും? അതിന്റെ ഫ്രണ്ടില് ഓം എന്ന് കൂടി ചേർത്തിട്ടാണ് എല്ലാതും ആരംഭിക്കുന്നത്. അപ്പൊ വൈദിക നിയന്ത്രണം അനുസരിച്ച് യജ്ഞദാന തപസ്സുകൾ അനുഷ്ഠിക്കുന്ന എല്ലാ അതീന്ദ്രിയവാദികളും ഭഗവാനെ പ്രാപിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും? എല്ലാത്തിന്റെ ഫ്രണ്ടിലും നമ്മൾ എന്ത് പറയും? ഓം എന്ന് കൂടി പറഞ്ഞപ്പോ ആരെ സൂചിപ്പിക്കുന്നതാണത്? ഭഗവാനെ പ്രതിനിധീകരിക്കുന്നതാണ്. അപ്പൊ പരമപുരുഷനെ പ്രാപിക്കാൻ വേണ്ടിയിട്ട് എല്ലാതും, കാരണം ഭഗവാനെ സമർപ്പിച്ചിട്ടാണ് എല്ലാം ചെയ്യുന്നത്. ആ ഒരു സങ്കല്പത്തിൽ എന്ത് ചെയ്യാണ്? എല്ലാത്തിന്റെ ഫ്രണ്ടിലും ഓം എന്ന വാക്കോട് കൂടിയാണ് ആരംഭിക്കുന്നത്. താദിത്യാനപി സന്ധായ ഫലം യജ്ഞാതപാക്രിയഃ ദാനക്രിയാശ്ച വിവിധാ ക്രിയന്തേ മോക്ഷകാംക്ഷിഭിഃ. ഫലോദ്ദേശം കൂടാതെ തത് എന്ന് ഉച്ചരിച്ചുകൊണ്ട് വേണം ഒരാൾ പലതരത്തിലുള്ള യജ്ഞങ്ങളും ദാനവും തപസ്സും ഒക്കെ ചെയ്യേണ്ടത്. ഭൗതിക ബന്ധങ്ങളിൽ നിന്നുള്ള മുക്തിയാണ് അങ്ങനെയുള്ള അതീന്ദ്രിയ പ്രവർത്തനങ്ങളുടെ ഉദ്ദേശം. അപ്പൊ ഫലം ആഗ്രഹിക്കാതെ എല്ലാത്തിന്റെ കൂടെ നമ്മൾ എന്ത് പറയണം? തത് എന്ന് ഉച്ചരിച്ചുകൊണ്ട് വേണം യജ്ഞവും ദാനവും തപസ്സും എല്ലാം ചെയ്യാൻ. അതൊക്കെ ചെയ്യുന്നതിന്റെ ഗുണം എന്താണ്? അപ്പൊ നമുക്ക് ഭൗതിക ബന്ധങ്ങളിൽ നിന്നുള്ള മോചനം. അപ്പൊ ഭൗതിക ബന്ധങ്ങളിൽ നിന്ന് മോചനം കിട്ടാനാണ് നമ്മൾ ഇത്തരത്തിലുള്ള പ്രവർത്തികളെല്ലാം ചെയ്യുന്നത്. അപ്പൊ അതിന്റെ കൂടെ നമ്മൾ എന്തുകൂടി പറയണം? എന്ന് ഉച്ചരിച്ചു കൊണ്ട് വേണം ചെയ്യാൻ. അപ്പോഴാണ് നമുക്ക് എന്ത് കിട്ടുന്നത്? നമ്മൾ ആഗ്രഹിക്കുന്ന ഫലം കിട്ടുന്നത്, ഭൗതിക ബന്ധങ്ങളിൽ നിന്ന് മോചനം നമുക്ക് കിട്ടുന്നത്.
സദ്ഭാവേ സാധുഭാവേ ച സദിത്യോ തത്പ്രയുജ്യത്തെ പ്രശസ്തേ കർമ്മണി തഥാ സച്ഛബ്ദാ പാർത്ഥയുജ്യത്തെ യജ്ഞേ തപസ്സി ദാനേ ച സ്ഥിതി സദിതി ചോച്യത്തെ കർമ്മ ചൈവ തദർത്ഥീയം സദിത്യോ വാഭിധീയത്തെ. നിരപേക്ഷ തത്വമാണ് ഭക്തിപൂർവം ചെയ്യപ്പെടുന്ന യജ്ഞത്തിന്റെ ലക്ഷ്യം. സത് എന്ന വാക്ക് അതിനെ സൂചിപ്പിക്കുന്നു. ആ വിധത്തിലുള്ള യജ്ഞം അനുഷ്ഠിക്കുന്നവനെയും സത് എന്ന് പറയുന്നു. കുന്തിപുത്ര, നിരപേക്ഷ സ്വഭാവം അനുസരിച്ചുള്ള മറ്റു പ്രവർത്തികളെ പോലെ യജ്ഞദാന തപോകർമ്മങ്ങൾ ഭഗവത് പ്രസാദത്തിന് വേണ്ടി ചെയ്യുന്നതാണല്ലോ. അപ്പോ നിരപേക്ഷ തത്വമാണ് ഭക്തിപൂർവം ചെയ്യപ്പെടുന്ന എല്ലാ യജ്ഞത്തിന്റെയും ലക്ഷ്യം എന്താണ്? നിരപേക്ഷ തത്വം, പരമനിരപേക്ഷ തത്വമായിട്ടുള്ള ഭഗവാനാണ് എല്ലാത്തിന്റെയും ലക്ഷ്യം. അപ്പൊ സത്ത് എന്ന വാക്ക് അതിനെ സൂചിപ്പിക്കണം. സത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താ പറഞ്ഞത്? അതീന്ദ്രിയമായിട്ടുള്ള, ശാശ്വതമായിട്ടുള്ളത്, അതായത് ഭഗവാനാണ്. സത്ത് എന്ന വാക്ക് അതിനെ സൂചിപ്പിക്കുന്നതാണ്. അപ്പൊ ആ വിധത്തിലുള്ള യജ്ഞം അനുഷ്ഠിക്കുന്നവനെ നമുക്ക് എന്ത് പറയാം? സത്ത് എന്ന് പറയാം. ബുദ്ധിപുത്ര, നിരപേക്ഷ സ്വഭാവം അനുസരിച്ചുള്ള മറ്റു പ്രവർത്തികളെയും യജ്ഞദാന തപോ കർമ്മങ്ങള് ഭഗവത് പ്രസാദത്തിന് വേണ്ടി ചെയ്യുന്നത്. അപ്പൊ എല്ലാം നമ്മൾ എന്തിനു വേണ്ടി ചെയ്യുന്നത്? ഭഗവത് പ്രസാദത്തിന് വേണ്ടിയാണ് ചെയ്യുന്നത്. അശ്രദ്ധയാഹുതം ദത്തം തപസ്തപ്തം കൃതം ചയത് അസദിത്യുച്യതേ പാർത്ഥ നച തത്പ്രേപ്യ നൗ ഇഹ. പരമപുരുഷനിൽ പൂർണ്ണ വിശ്വാസം കൂടാതെ ചെയ്യപ്പെടുന്ന യജ്ഞവും ദാനവും തപസ്സും അസത്ത് എന്നറിയപ്പെടുന്നു. ക്ഷണികങ്ങളായ അത്തരം കർമ്മങ്ങൾ ഇഹലോകത്തിലും പരലോകത്തിലും നിഷ്പ്രയോജനങ്ങളാണ്. അപ്പൊ ഭഗവാനിൽ ഇപ്പൊ ഇത്രയും നേരം നമ്മൾ പറഞ്ഞാണ് ഭഗവാനിൽ വിശ്വാസത്തോടെ നമ്മൾ അർപ്പിക്കുന്നതിനെ കുറിച്ച്. ഇനി ഭഗവാനിൽ വിശ്വാസമില്ലാതെ നമ്മൾ യജ്ഞവും ദാനവും തപസ്സും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അതെന്താണ്? അസത്ത് എന്നാണ് അതറിയപ്പെടുന്നത്. അത് ക്ഷണികമായിട്ടുള്ളതാണ്. അത് ഇഹലോകത്തിലും പരലോകത്തിലും നമുക്ക് യാതൊരു വിധത്തിലുള്ള പ്രയോജനം കിട്ടുന്നതല്ല. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. പഞ്ചകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്ത കോടി വൈഷ്ണവൃദ്ധി കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരുദേവ് കി ജയ്. നിതായ ഗൗര പ്രമാനന്ദേ. ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. കുറച്ച് സമയം കൂടുതലെടുത്തു നിങ്ങൾക്ക്. ഞാൻ വിചാരിച്ചു 4 ശ്ലോകം 5 ശ്ലോകം ഒന്നും നിർത്തേണ്ടി വരില്ല. അല്ലെങ്കിൽ നീ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഇരുന്ന് എടുക്കണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ പെട്ടുപോകില്ലേ. മറ്റന്നാൾ ഏകാദശി ആയതുകൊണ്ട് എടുക്കാനും പറ്റില്ല. അതുകൊണ്ട് ചോദിക്കാണ്ട് കംപ്ലീറ്റ് ചെയ്ത അധ്യായം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് അധ്യായം 17 ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം നമുക്ക്, അല്ലെ? അതെ. ശ്ലോകം 1 ഭഗവാനോട് എന്താണ് അർജുനൻ ചോദ്യം ചോദിക്കുന്നത്? എന്താണ് ചോദിക്കുന്നത് അർജുനൻ? തന്റെ സ്വഭാവം ആരാധന ചെയ്യുന്നവരുടെ സ്ഥിതി എന്താണ്? ശാസ്ത്രവിധികൾ ഒന്നും പിന്തുടരാതെ സ്വന്തം ഭാവനയ്ക്കനുസരിച്ച് ആരാധന ചെയ്യുന്നവരുടെ സ്ഥിതി എന്താണ് എന്നാണ് അർജുനൻ ചോദിക്കുന്നത്. അടുത്ത ചോദ്യം എന്താണ്? ഇവിടെ ശ്രദ്ധ എന്താണ്? എന്താണ്? ഭഗവാനിലുള്ള വിശ്വാസം. വിശ്വാസം. ഭഗവാനിലുള്ള വിശ്വാസാണ് ശ്രദ്ധ എന്ന് പറയുന്നത്. ശ്ലോകം 4 എന്താ പറയുന്നത്? സാത്വികരായ ജനങ്ങൾ ദേവന്മാരെയും രാജസഭായികൾ അസുരന്മാരെയും ആരാധിക്കും, അല്ലെ? വിശുദ്ധ സത്വത്തിലുള്ളവർ ഭഗവാനെയും. അതുകൂടി നോട്ട് ചെയ്ത് പിന്നെ നമ്മൾ അത് മറക്കില്ല. അത് എഴുതി വെച്ചു. അപ്പൊ പിന്നെ അടുത്തതില് ഓരോ ഗുണത്തിലുള്ളവരുടെ ഭക്ഷണശീലങ്ങള് പറഞ്ഞിട്ടുണ്ടല്ലോ ഫസ്റ്റത്തെ. സാത്വികന്മാര് ദീർഘായുസ് നൽകുന്നതും ഊർജവും തേജസ് നൽകുന്ന ഭക്ഷണം, സമ്പുഷ്ടിയും സംതൃപ്തിയും വളർത്തുന്നതും ഒക്കെ നൽകുന്ന ഭക്ഷണമാണ് സാത്വികർ ഇഷ്ടപ്പെടുന്നത്. രജോ ഗുണത്തിലുള്ളവർ എങ്ങനെയാണ്? ഭയങ്കര എരിവുള്ളത്, കയ്പ, പുളി, ഉപ്പ്, ചൂട്, എരിവ്. കഴിക്കുന്നവരില്ലേ ചിലവര് മുളകൊക്കെ ഇങ്ങനെ കടിച്ച് കഴിക്കും. അവരൊക്കെ രജോ ഗുണത്തിലുള്ളതാണ്. ഒരു സംശയമില്ല പറഞ്ഞു കൊടുക്കാം. തമോ ഗുണത്തിലുള്ളവര് 3 മണിക്കൂറിന് മുമ്പ് പഴകിയ വെജ് കഴിക്കുന്നവരെ കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. അവര് ഏതിൽ വരും? വെജ് കഴിക്കുന്നവരെ കുറിച്ച് പറഞ്ഞിട്ടില്ലല്ലോ. അവര് ഏതിൽ വരും? സത്വഗുണം. നോൺ വെജ് കഴിക്കുന്നവരോ? നോൺ വെജ് സത്വഗുണത്തിലുള്ള കഴിക്കുന്നവരാ. താമസ സ്വഭാവികൾ.
താമസ ഭഗവാൻ ഇവിടെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ട് പോയില്ല. തമോ ഗുണത്തിലടക്കം പറഞ്ഞിട്ടില്ല ഭഗവാൻ അല്ലെ. അപ്പൊ എന്താണ് നമുക്ക് പറയാ, അതിലും താഴെ തട്ടിലുള്ളവരാ നോൺ വെജ് കഴിക്കുന്നവരല്ലേ. അപ്പൊ എന്താ 3 തരത്തിലുള്ളവരുടെ സ്വഭാവങ്ങള് നമ്മൾ പറഞ്ഞത്. നമ്മൾ ഏത് കാറ്റഗറി വരുന്നുണ്ട്? രാജസത്തിൽപ്പെടും. ഇപ്പൊ സാത്വികരാ മാതാജി, ഇപ്പൊ സാത്വിക ഗുണത്തിലുള്ളതാ. ഇപ്പൊ നമ്മള് പറഞ്ഞ സാത്വികം. ഇപ്പൊ സാത്വികത്തിലാ. ഇപ്പൊ സാത്വികത്തിലാ അല്ലെ. അല്ല, നമ്മൾക്ക് രാവിലെയൊക്കെ ചോറൊക്കെ വെച്ചിട്ട് പിന്നെ അത് കഴിക്കില്ലേ? അത് 3 മണിക്കൂർ കഴിഞ്ഞില്ലേ? 3 മണിക്കൂർ കഴിയുമ്പോഴല്ലേ. അങ്ങനെയല്ല, ഭഗവാൻ പിന്നെ ആ ചോറ് കഴിക്കാതിരുന്ന പോരെ. നമ്മൾ ചെയ്തിട്ട് ഭഗവാൻ നേദിച്ചു കഴിഞ്ഞാൽ അത് പ്രസാദമാവും. പ്രസാദായാലും പക്ഷെ നമ്മള് അത്രയും നമ്മള് പ്രസാദായാലും നമ്മള് എല്ലാ ഭക്ഷണം നമ്മളെപ്പോഴും നേരത്തെ വെക്കരുത്. ശരിയാണ്. കറി ചെയ്യുന്ന സമയത്ത് നോർത്ത് ഇന്ത്യൻസിനെ കണ്ടിട്ടുണ്ടോ? നോർത്ത് ഇന്ത്യയിലുള്ളവർക്കൊക്കെ അറിയാം. അവര് ചെയ്യില്ല ഒരിക്കലും. അവരെങ്ങനെയാണ് രാവിലെ ഭക്ഷണം ഉണ്ടാക്കി രാവിലത്തെ കഴിഞ്ഞു. പിന്നെ അത് ഉച്ചയ്ക്ക് അവർ അടുക്കളയിൽ കയറും, ഉച്ചയ്ക്കലത്തെ ചെയ്യും. 1 മണിക്കൂർ 1.5 മണിക്കൂറാണ് അവർ കിച്ചണില്. അത് കഴിഞ്ഞാൽ അവരെ കഴിഞ്ഞു. പിന്നെ വൈകുന്നേരം അങ്ങനെയാണ് അവർ ചെയ്യുക. നമ്മളെ നാട്ടിലാണ് നേരെ ഒക്കെ എന്താണ് നമ്മള് അടപ്പൊക്കെ ഉപയോഗിക്കുന്നവര് രാവിലെ തന്നെ ഫസ്റ്റ് തന്നെ ചോറ് വെക്കാനായിട്ട് എന്താ പറയാ വെള്ളം അടുപ്പത്ത് വെക്കുക അല്ലെ. ഫസ്റ്റ് പണ്ടത്തെ ഒരു സിസ്റ്റം അങ്ങനെയല്ല നമ്മളൊക്കെ ചെയ്തിരുന്നത്. അത് കഴിഞ്ഞിട്ടാണ് ബാക്കിയുള്ള കാര്യങ്ങൾ തുടങ്ങുന്നത്. നമ്മള് ആദ്യം തന്നെ കഴിക്കേണ്ട ചോറിനാണ് ആദ്യം തന്നെ നമ്മൾ ചെയ്യുന്നത്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് പിന്നെയാണ് ചിന്തിക്കുന്നത് നമ്മള്. ഞാനത് ഉച്ചയ്ക്ക് വെച്ച് കൊണ്ടുകൊടുക്കാനാവില്ലല്ലോ. അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ ജോലിയുള്ളവരൊക്കെ വേറെ ഓപ്ഷൻ ഇല്ല നമുക്ക്. പക്ഷെ ഭഗവാൻ പറയുന്നത് ഇങ്ങനെയൊക്കെയാണെന്ന് മാത്രം. നമ്മള് പക്ഷെ ചില കാര്യങ്ങള് നമ്മള് എന്താ പറയാ പ്രാക്ടിക്കലായിട്ട്. മാതാജി, ഒരു സംശയം ചോദിച്ചോട്ടെ. നമ്മൾക്ക് മാത്രമല്ലേ ഈ ഫുഡിന്റെ കാര്യത്തിൽ ഇത്രയും വെറൈറ്റി ഉള്ളൂ? ബാക്കി നോർത്തിലേക്കൊക്കെ പോയ ചപ്പാത്തി അങ്ങനെയൊക്കെ അല്ലേ ഉള്ളൂ? ഇല്ല മാതാജി, എല്ലാം ഉണ്ട്. നോർത്തിലാണെങ്കിലും എല്ലാം ഉണ്ട്. അവരുടെ ഭക്ഷണം ശരീരത്തിന് മര്യാദയ്ക്ക് ആരോഗ്യം കിട്ടും. നല്ലതാണ്. എന്തായാലും വെറൈറ്റി നോർത്തിലാണുള്ളത് മാതാജി. സൗത്തിനേക്കാളും കൂടുതൽ വെറൈറ്റി പറയുകയാണെങ്കിൽ അവര് തിരിച്ചു വരും. ഇഡ്ഡലിയും ദോശയും മാത്രമല്ലേ ഉള്ളൂ ചോദിക്കും അവര്. കാരണം അവർക്ക് അത് മാത്രമേ അറിയുണ്ടാവുള്ളൂ. അതേപോലെ തന്നെ നമ്മൾ നോർത്തിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം, നമ്മൾ ഈ ചപ്പാത്തി എന്ന് പറയുന്നത് തന്നെ അത് പല പല വെറൈറ്റിയിൽ അവർക്ക് ഉണ്ടാക്കാൻ അറിയാം. പൊറോട്ട എന്ന് പറഞ്ഞാൽ അവരുണ്ടാക്കുന്നുണ്ട്, സ്റ്റഫ്ഡ് പൊറോട്ട പല രീതിയിൽ അവരുണ്ടാക്കും. അത് തന്നെ പല പല രീതി, പല എന്താ പറയാ പല ടേസ്റ്റിലും പല രീതിയിൽ അവരുണ്ടാക്കും. നമ്മളിപ്പോ അങ്ങനെ അത് തന്നെ നോർത്തില് കൊറേ ഉണ്ട്. അവരുടെ കറികളും നമ്മൾ ചിന്തിക്കാത്ത രീതിയിലൊക്കെയാണ് അവരുടെ കറികൾ. നമുക്ക് മധുരമുള്ള കറികൾ ഉണ്ടാവും, അവരുടെ മധുരമില്ലാത്ത കറികൾ ഉണ്ടാവും. മസാലകള് പല പല മസാലകളും അങ്ങനെയൊക്കെ ഇട്ട് ഒരു പല രീതിയിൽ ഉണ്ടാക്കും. ഉണ്ട് മാതാജി, നമുക്ക് തോന്നുന്നത് അത് ഒരേ തരം മസാല ഇട്ടിട്ട് പല ടേസ്റ്റിലുള്ള കറികൾ ഉണ്ടാക്കും അല്ലേ മാതാജി? അവര് കുറെ വ്യത്യാസം തന്നെയൊക്കെ. ഞങ്ങള് തരാം വെറൈറ്റി ആയിട്ടുള്ള ഭക്ഷണം. ആര്യമാതാജി പറഞ്ഞേ. അതെ അതെ, മാതാജി പറയാണ് ഇങ്ങോട്ട് പോര്, ഞങ്ങള് വെറൈറ്റി ആയിട്ടുള്ള ഭക്ഷണം തരാം. നമുക്ക് തോന്നണതാണത്. കേരളത്തിലുള്ളവർക്ക് നമുക്ക് തോന്നുന്ന വെച്ചാല് നമുക്ക് മാത്രമേ കുറെ വെറൈറ്റി ഉള്ളൂ. നമുക്ക് അവര് തിരിച്ചു പറ്റും. നിങ്ങൾക്ക് ഇഡ്ഡലിയും ദോശ അവരുടെ കണക്കിൽ നമുക്ക് ആകെ ബ്രേക്ക്ഫാസ്റ്റ് ഉള്ളത് അവരെ അറിയുന്നത് ഇഡ്ഡലിയും ദോശയും മാത്രമേ അറിയുള്ളൂ. അപ്പൊ അവര് പറയും നമ്മളെ നാട്ടിലാകെ നിങ്ങൾ ഇഡ്ഡലിയും ദോശയും മാത്രമല്ല കഴിക്കാന്ന്. അവർക്ക് അറിയില്ലല്ലോ. ഇപ്പൊ 2 സൈഡിലും നമുക്കത് പോവാത്തോണ്ട് നമുക്കത് അറിയില്ല മാത്രം. കുറെ നമുക്ക് നോർത്തില് പോയിട്ടുള്ളവർക്ക് അറിയാം. അവിടെ കുറെ താമസിച്ചവർക്ക് അറിയാൻ സാധിക്കും. ഇപ്പൊ ഞാൻ കുറെ വർഷങ്ങൾ നമ്മൾ അവിടെ ഉണ്ടായതുകൊണ്ട് ഇപ്പൊ നമുക്ക് ഒന്നാമത് നമ്മളായ ഒരു ഇതിലുണ്ടായതുകൊണ്ട് കുറച്ചും കൂടി മനസ്സിലാണ്. 2 കൂട്ടരെ അറിയാൻ പറ്റുമല്ലോ നമുക്ക്. അത് ശരിക്കും ഉണ്ട്, വെറൈറ്റി ഉണ്ട്. പിന്നെ പക്ഷെ അവരുടെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ് വെച്ചാല് കമ്പാരിറ്റീവ്ലി നോൺ വെജ് കുറവാണ്. പിന്നെ കുറെ വിഭാഗം ആളുകൾ ഉള്ളി വെളുത്തുള്ളി ഒക്കെ ഒഴിവാക്കുന്നവരാണ്. 2 കാര്യം. മാതാജി, അതുണ്ടോ മാതാജി? അതിന്റെ ഒരു പ്രത്യേകത ഈ ഉള്ളിയും വെളുത്തുള്ളിയും ഒഴിവാക്കുന്നതിന്റെ പ്രത്യേകത എന്താ? തമോ ഗുണാണ്. കാമക്രോധം അല്ലേ മാതാജി? തമോ ഗുണത്തിൽ ഉള്ളി വെളുത്തുള്ളി പറയണെന്ന് വെച്ചിട്ടുണ്ടെങ്കില് ശരി കറക്റ്റാന്നല്ല ആചാര്യന്മാര് പറഞ്ഞു കേട്ടിട്ടുള്ളത്. ഇത് നമ്മളെ പാലാഴി മധുരം നടന്നല്ലോ. പാലാഴി മധുരം നടന്നിട്ട് എല്ലാ
ഭക്ഷണം നമുക്ക് കിട്ടുന്ന നമ്മളിപ്പോ നമ്മൾ കഴിക്കുന്ന എല്ലാതും എവിടെ നിന്ന് കിട്ടിയാണ്? ഭഗവാന്റെ സൃഷ്ടിയാണ്. ഈ സസ്യങ്ങളും എല്ലാം ഭഗവാന്റെ സൃഷ്ടിയാണല്ലോ. എല്ലാം പാലാഴി മദനം ചെയ്തപ്പോ അതിൽ നിന്ന് വന്നതാണ് എല്ലാതും. പാലാഴി കടഞ്ഞപ്പോ നമ്മളിപ്പോ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പച്ചക്കറികളും എല്ലാതും ഒക്കെ അങ്ങനെ വന്നതാണ്. പക്ഷെ ഈ ഉള്ളി വെളുത്തുള്ളി വന്നത് അങ്ങനെയല്ല. അതായത് അമൃത് കിട്ടിയപ്പോ രണ്ട് അസുരന്മാര് ഈ മോഹിനി എല്ലാവർക്കും രാഹുകേതു അല്ലേ മാതാജി? രാഹുകേതു അല്ലേ? രാഹുകേതു അസുരന്മാര് വേഷം മാറിയിട്ട് എന്ത് ചെയ്തു? ദേവന്മാരെ അടുത്ത് വന്നിരുന്നു. അവർക്ക് തോന്നി ഇത് കിട്ടാൻ സാധ്യതയില്ലാന്ന്. അപ്പൊ അവര് വേഷം മാറിയിട്ട് ഇപ്പുറത്ത് വന്നിരുന്നപ്പോ അറിയാതെ ഇവർക്ക് ഈ അമൃത് കിട്ടിപ്പോയി. കിട്ടിയപ്പോഴേക്കും ഭഗവാന് മനസ്സിലായി ഇവര് മാറി വന്നവരാണെന്നുള്ള. അപ്പൊ സുദർശന ചക്രം കൊണ്ട് അതിന്റെ കഴുത്തറുത്ത് തല വന്ന് വീണ സ്ഥലത്തും ശരീരം വീണ വന്ന സ്ഥലത്തുമാണ് ഈ ഉള്ളിയും വെളുത്തുള്ളിയും മുളച്ചത്. അപ്പൊ അതുകൊണ്ട് അത് സ്വപ്നത്തിൽ വരുന്നതാണ്, തമോ ഗുണത്തിൽ വരുന്നതാണ്. പിന്നെ അത് മാത്രല്ല, പക്ഷെ അമൃത് കഴിച്ചതുകൊണ്ട് എന്തുണ്ട്? അതിന് ഔഷധ ഗുണങ്ങളുണ്ട്. അതിനെന്ത് സാധിക്കുന്നുണ്ട്? നമുക്കറിയാലോ, നമ്മൾ മെഡിസിൻ ആയിട്ട് ഉപയോഗിക്കുന്നില്ലേ ഇപ്പൊ വെളുത്തുള്ളിയൊക്കെ. അപ്പൊ അതുകൊണ്ട് അത് കഴിക്കില്ല എന്ന് പറയും. എന്താണ് ഉള്ളി വെളുത്തുള്ളി അവരുടെ ബ്ലഡിൽ നിന്നുണ്ടായതല്ലേ മാതാജി? അത് അതിൽ നിന്നുണ്ടായതുകൊണ്ട് നമ്മളത് പറയും, അങ്ങനെയും പറയുന്നത്. തമോ ഗുണത്തിലുള്ളതാണ്. അപ്പൊ തമോ ഗുണത്തിലുള്ളതെന്ന് പറയാൻ ഒരു റീസൺ എങ്ങനെയാണ് കേട്ടിട്ടുള്ളത്? പിന്നെ ഉള്ളി വെളുത്തുള്ളി കഴിക്കുന്നവർക്ക് ദേഷ്യം കൂടുതലായിരിക്കും, കാമക്രോധങ്ങൾ അറിയാലോ. ഇപ്പൊ നമ്മള് ഇപ്പൊ നോൺ വെജ് കഴിക്കുമ്പോ തന്നെ നമ്മള് പറഞ്ഞു നമ്മള് എന്താ പറഞ്ഞത്, 4 പില്ലർ പറഞ്ഞു അല്ലെ? ധർമ്മത്തിന്റെ 4 പില്ലർ. അതിൽ നമ്മളെ ദയ ഇല്ലാതാക്കുന്നതാണെന്ന് പറഞ്ഞു. നോൺ വെജ് നമ്മളെ ദയ ഇല്ലാതാക്കുന്നതാണ് നമ്മൾ പറഞ്ഞു ഓൾറെഡി. അപ്പൊ അത് തന്നെ ഇത്. പിന്നെ അടുത്തത് ഏതാണ്? ഭക്ഷണശീലം കഴിഞ്ഞാൽ യജ്ഞം. 3 പേരുടെ യജ്ഞം, 3 തരത്തിലുള്ളവരുടെ യജ്ഞം എങ്ങനെയാണ്? ഫലോദ്ദേശമില്ലാതെ വേദവിധി പ്രകാരം ചെയ്യുന്ന സാത്വികമാണ്. രജോ ഗുണത്തില് രാജസികമായിട്ടുള്ളത് ഫലം ആഗ്രഹിച്ചുകൊണ്ട് നമ്മൾ എന്താണ് ഗർവ് കാട്ടാനും ഒരു പ്രയോജനത്തിന് വേണ്ടി ചെയ്യും. പിന്നെ മൂന്നാമത്തത് താമസികം, വേദോക്ത വിധികൾ അനുസരിക്കാതെ, പ്രസാദവിതരണം ചെയ്യാതെ, മന്ത്രോച്ചാരണം ഇല്ലാതെ, പൂജാരിക്ക് ദക്ഷിണ കൊടുക്കാതെ, വിശ്വാസമില്ലാതെ ചെയ്യുന്നത് താമസികമായിട്ടുള്ള യജ്ഞം. ദാനം കർത്തവ്യബോധത്തോടെ പ്രതിഫലം ആഗ്രഹിക്കാതെ ചെയ്യുന്നു. ഉചിതമായ സ്ഥലത്ത് വേണ്ടുന്ന വ്യക്തി അർഹിക്കുന്ന വ്യക്തിക്ക്. പിന്നെ താമസികമായിട്ടുള്ള രാജസികമായിട്ടുള്ള ഫലം ആഗ്രഹിച്ചുകൊണ്ട് പ്രതീക്ഷിച്ചുകൊണ്ട് പൂർണ്ണ സമ്മതമില്ലാതെ ചെയ്യുന്നത്. താമസികമായിട്ടുള്ള ദാനം ഉചിതമല്ലാത്ത കാലത്ത് അശുദ്ധമായ സ്ഥലത്ത് അനർഹരായവർക്ക് ആദരവില്ലാതെ കൊടുക്കുന്നതും താമസം. താമസികമായിട്ടുള്ള ദാനം. ഗുണത്തിലുള്ളവരുടെ തപസ്. 3 തരം തപസ് നമുക്ക് ആദ്യം പറയാം. വാഗ്മയം, ശാരീരികം, മാനസികം. മാതാപിതാക്കളെ, പരപുരുഷന്, എല്ലാ ശ്രേഷ്ഠ വ്യക്തികളെ ആരാധിക്കുന്നത് ശാരീരിക തപസ്. വാഗ്മയ തപസ്, മാനസിക തപസ്. സത്യവും പ്രയോജനകരവും കേൾക്കുന്നവർക്ക് ഉദ്യോഗം ഉണ്ടാക്കും. വാഗ്മയ തപസ്. ശാരീരിക തപസ് ലാസ്റ്റത്തെ പറഞ്ഞത് മാനസിക അല്ലെ? പറയാൻ പറ്റുള്ളത് സംതൃപ്തി, സൗമ്യത, മൗനം, ആത്മസംയമനം, സ്വഭാവശുദ്ധി. ഇതൊക്കെയാണ് മാനസിക തപസ്. ഇത് 3ഉം സാത്വികമായ രീതിയിൽ ചെയ്തു കഴിഞ്ഞാൽ എന്താണ്? സാത്വിക തപസ്സാണെന്ന് പറഞ്ഞു അല്ലെ? ഭഗവാന് വേണ്ടി ചെയ്തു കഴിഞ്ഞാല് സാത്വിക തപസ്. രജോഗുണത്തിൽ വരുന്നത് എങ്ങനെയാണ് ഈ തപസ്? നേടാനും ചെയ്തു കഴിഞ്ഞാല് നമ്മള് രജോ ഗുണത്തിലുള്ള തപസ്സാകും. പിന്നെ മറ്റുള്ളവരെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട്, സ്വന്തം ശരീരത്തെ നശിപ്പിക്കാൻ വേണ്ടി നശിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്നത് എന്താണ്? തപസ് എന്ന് പറഞ്ഞു. പിന്നെ 3 തത്സത്ത് എന്നതിനെ സൂചിപ്പിക്കുന്നു? പരപുരുഷനെ പ്രതിനിധീകരിക്കുന്നതാണ് അല്ലെ? ഓം തത്സത്ത് എന്ന് പറഞ്ഞാല് 28ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? ഇത്തരത്തിൽ ചെയ്യുന്നതെല്ലാം നമ്മള് ഭഗവാനിൽ വിശ്വാസം ഇല്ലാതെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്താണ്? ഇഹലോകത്തിലും പരലോകത്തിലും നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കില്ല. നമ്മളാ ചെയ്യുന്നതൊക്കെ നിഷ്പ്രയോജനങ്ങളാണ്. നമുക്ക് അതുകൊണ്ട് യാതൊരു എന്ന് പറഞ്ഞു ലാസ്റ്റ് ശ്ലോകത്തില്.